والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين أما بعد اللهم اغفر لنا ورحمنا ولوالدينا ولمشايخنا ولأساتذتنا ولتلامذتنا ولشركائنا ولمصنف هذا الكتاب اللهم انفعنا بهم وبعلومهم وأسرارهم وبركاتهم في الدارين اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات പ്രിയ സഹോദരങ്ങളെ, ഇന്നലെ നമ്മൾ ഓതി വെച്ചത് ജമാഅത്ത് സുന്നത്താക്കപ്പെടുന്ന സുന്നത്ത് നിസ്കാരങ്ങളെ കുറിച്ച് തുടങ്ങി വെച്ചതാണ്. അതിൽ പെരുന്നാൾ നിസ്കാരവും അതുപോലെ തന്നെ ഗ്രഹണ നിസ്കാരവും പറഞ്ഞു. വളരെ ചുരുങ്ങിയ തോതിലാണെങ്കിലും അത് പറഞ്ഞു. ഇനി മഴയെ തേടുന്ന നിസ്കാരവും തറാവീഹ് നിസ്കാരവും, ഇങ്ങനെ രണ്ട് നിസ്കാരവും കൂടി ജമാഅത്തായി സുന്നത്തുള്ള നിസ്കാരങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ചെറിയ ഒരു വിവരണമാണ് ഇന്ന് നടക്കുന്നത്. പറ്റുകയാണെങ്കിൽ ഇൻഷാല്ലാ ഇന്ന് നമുക്ക് സുന്നത്ത് നിസ്കാരങ്ങളെ കുറിച്ചുള്ള ചർച്ച പൂർത്തിയാക്കാൻ പറ്റുമോ എന്ന് നോക്കണം. എന്നാ പിന്നെ തുടർന്ന് വളരെ പ്രധാനപ്പെട്ട ജമാഅത്ത്, ജുമാ എന്നിവയെ കുറിച്ചുള്ള പാഠങ്ങളിലേക്ക് പിന്നെ കടന്നു വരാം. അല്ലാഹു തആല കബൂലാക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വബിഹി നസ്തഈൻ. വസ്സലാത്തു ഇസ്തിസ്ആഇൻ, മഴയെ തേടാൻ വേണ്ടിയിട്ടുള്ള നിസ്കാരം, അതും ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരങ്ങളിൽ പെട്ടതാണ്. സുഖിയ, കുടിവെള്ളം, ആ കുടിവെള്ളത്തെ ചോദിക്കുന്നതായതുകൊണ്ടാണ് ഇസ്തസ്. സീനും താവും സാധാരണ മിക്കവാറും ചോദ്യത്തിന്റെ അർത്ഥത്തിനാണ് വരിക എന്ന് നമ്മൾ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. പലയിടത്തും അതുണ്ടായിക്കൊള്ളണം എന്നില്ല, പക്ഷെ അതിന്റെ അസൽ അങ്ങനെയാണ്. അപ്പൊ ഇസ്തിസ്ഖാ, മഴയെ തേടുന്ന, അതിനു വേണ്ടി മഴ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ള നിസ്കാരം. കൂട്ടത്തെ പറയാ, ഇസ്തിസ്ഖാ നിസ്കാരം എന്നൊരു നിസ്കാരം ഇല്ല എന്നാണ് ഹനഫി മദ്ഹബിന്റെ കാഴ്ചപ്പാട്. അവര് പറയുന്നത് ദുആ ചെയ്യാം, അതായത് പണിയുള്ളൂ. അത് നിസ്കാരങ്ങളുടെ ശേഷമാവാം, ജുമാഅക്ക ഖുതുബക്കിടയിലാവാം, അല്ലാതെ സ്വന്തമായ ദുആ ആവാം. ഇങ്ങനെയൊക്കെ അല്ലാതെ മഴയെ തേടാൻ വേണ്ടിയിട്ട് മാത്രം ഒരു പ്രത്യേക നിസ്കാരം ഇല്ല എന്നൊരു കാഴ്ചപ്പാടാണ് ഹനഫി മദ്ഹബ് സ്വീകരിച്ചു കാണുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. സ്വഹീഹായ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് ഇസ്തിസ്ഖാ നിസ്കാരം. എപ്പോഴാണ് ഈ മഴയെ തേടാൻ വേണ്ടിയിട്ടുള്ള നിസ്കാരം നിർവഹിക്കൽ സുന്നത്താവുക? ഇൻദൽ ഹാജത്തി ലിൽമായി, ജനങ്ങൾക്ക് മറ്റ് ജീവജാലങ്ങൾക്കും കുടിവെള്ളത്തിലേക്ക് ആവശ്യം നേരിടുന്ന ഘട്ടങ്ങളിലൊക്കെ മഴയെ തേടാൻ വേണ്ടിയിട്ടുള്ള നിസ്കാരം സുന്നത്താക്കപ്പെടും. എന്തിനാ? കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിന് ആവശ്യം ഉണ്ടാണ്. എങ്ങനെ? എപ്പോഴും ഉണ്ടാവില്ല ഇപ്പൊ വെള്ളം. ലിഫഖ്ദിഹി, ചിലപ്പോൾ വെള്ളം ഇല്ലാത്ത വരൾച്ച കൊണ്ട്, കഠിനമായ വരൾച്ച കൊണ്ട് ശുദ്ധജലം ലഭിക്കാത്ത ഒരു പ്രത്യേക സാഹചര്യം വന്നുപോയി. പക്ഷെ വളരെ അപൂർവമായിട്ട് ഉണ്ടാവും. ഏതായാലും വട്ടം അങ്ങനെ വന്നാൽ അപ്പോഴാണ് മഴ ലഭിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക നിസ്കാരം നിർവഹിച്ചുകൊണ്ടുള്ള ദുആ ചെയ്യേണ്ടത്. അതല്ലെങ്കിൽ ഔ മലൂഹത്തിഹി, വെള്ളമൊക്കെ ഉണ്ട് പക്ഷേ കുടിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പൊ ഇവിടെയൊക്കെ സാധാരണ ഒരു 95% കിണറുകളിലെയും വെള്ളം കുടിക്കാൻ പറ്റൂല. കാരണം അതിന് ഉപ്പുരസം ഉണ്ടാവും. മറ്റാവശ്യങ്ങൾക്കൊക്കെ വസ്ത്രം അലക്കാനോ കുളിക്കാനോ ഒക്കെ കുസിൽ ഉപയോഗിക്കാനോ ഒക്കെ പറ്റും, പക്ഷെ കുടിക്കാൻ പറ്റൂല, കാരണം ഉപ്പുരസം ഉള്ളത് കൊണ്ട്. അപ്പൊ കുടിക്കാൻ വെള്ളം ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ലല്ലോ.
അപ്പൊ വെള്ളമുണ്ട്, പക്ഷെ ശുദ്ധജലമില്ല, ഉപ്പുരസമുള്ള വെള്ളമാ. ഈ സാഹചര്യത്തിലും ആവാം, ആദ്യം പറഞ്ഞ വെള്ളം ഇല്ലാതാകുക. ഇവിടെ വെള്ളമുണ്ട്, പക്ഷെ കുടിക്കാൻ പറ്റുന്ന വെള്ളമില്ല. ഇനി അതല്ലെങ്കിൽ ഇപ്പൊ പലപ്പോഴും ഉണ്ടാകണ പറയുന്നത് ഔ കില്ലത്തിഹി, ശുദ്ധജലം കുറയ, പലപ്പോഴും അതാ വരിക. എന്നാ തികയാതെ ഒന്ന് വളരെ കുറഞ്ഞ ഒറ്റപ്പെട്ട ചില കിണറുകളിലും മറ്റുമൊക്കെ നല്ല വെള്ളമുള്ളൂ, എന്നിട്ട് അതിനുവേണ്ടി ആയിരക്കണക്കിന് ആളുകൾ വിഷമിച്ച് വന്ന് തിക്കി തിരക്കി കോരി കൊണ്ടുപോകുന്ന ബുദ്ധിമുട്ടും വിഷമവും, അങ്ങനെ ആവശ്യത്തിന് തികയുന്ന വെള്ളം ലഭിക്കാതെ വരുന്ന വരൾച്ചയുടെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് എങ്ങനെ തീരെയൊക്കെ പറയാം ബൈസുരാക്ഷി. ആ നാട്ടിലുള്ള ജീവജാലങ്ങൾക്ക് മനുഷ്യൻ ഉൾപ്പെടെയുള്ളവർക്ക് മതിയാവില്ല, കുടിക്കാൻ മതിയാവില്ല. അങ്ങനെ കുറവ് വരികയോ അല്ലെങ്കിൽ ഉള്ള വെള്ളം കുടിക്കാൻ പറ്റാത്ത ഉപ്പുരസമുള്ള വെള്ളമാവുകയോ അപൂർവം ചില സന്ദർഭങ്ങളിലെങ്കിലും കുടിവെള്ളം പറ്റേ കിട്ടാതെ വരികയോ ഒക്കെ ചെയ്യുന്ന സമയത്താണ് ഈ മഴ തേടുന്ന നിസ്കാരം നിർവഹിക്കൽ സുന്നത്താവുക. ഓക്കെ, എന്നാൽ അത് പക്ഷേ വേറെണ്ട്, ഇവിടെ പറഞ്ഞില്ല, വളരെ ചുരുക്കിയ സംസാരങ്ങളൊക്കെ, അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ തന്നെ ഉണർത്താതെ പോകുന്നുണ്ട്. അതായത് ഇപ്പൊ ഇവിടെ സൗദി അറേബ്യയിലൊക്കെ കാണാം, ജിയാവ് ഭാഗങ്ങളിൽ മഴയില്ലാതെ കഷ്ടപ്പെടുമ്പോൾ ഹിജാസ് ഭാഗങ്ങളിൽ നിസ്കരിക്കുന്ന കാണാം. അതുപോലെ തന്നെ ഹിജാസിൽ മഴയില്ലാത്ത സമയത്ത് വെള്ളത്തിന് വിഷമാവുമ്പം റിയാവ് ഭാഗങ്ങളിൽ നിസ്കരിക്കുന്നത് കാണാം. അങ്ങനെയും നിയമമുണ്ട്, മനസ്സിലായില്ലേ? അതായത് ഈ നിസ്കരിക്കുന്ന വ്യക്തികൾക്ക് മാത്രം ആവശ്യമുണ്ടാവുക എന്നതിനർത്ഥമില്ല. അവർക്കോ മറ്റുള്ള പ്രദേശങ്ങളിലുള്ള മുഅ്മിനീങ്ങളായ ആളുകൾക്കോ ഇങ്ങനെ ഈ മൂന്നാലൊരു നിരക്ക് വെള്ളം ഇല്ലാതാവുക അല്ലെങ്കിൽ ഉള്ള വെള്ളം കുടിക്കാൻ പറ്റാതാവുക അതല്ലെങ്കിൽ ഉള്ള ആവശ്യത്തിന് തികയാതെ വരിക ഈ ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവർക്ക് വേണ്ടി നിസ്കരിച്ചു കൊടുക്കലും സുന്നത്തുണ്ട്. നമ്മുടെ ഒരു നാട്ടിന്റെ ഒരു പ്രദേശത്ത് വെള്ളമുണ്ട്, മറുഭാഗത്ത് തീരെ വെള്ളമില്ല. എന്നാ ഈ വെള്ളം ഇല്ലാത്തവർ നിസ്കരിക്കുമ്പോൾ തന്നെ അവർക്ക് വേണ്ടി വെള്ളം ഉള്ള ഭാഗത്തുള്ളവർക്കും നിസ്കരിക്കാം, അങ്ങനെയും സുന്നത്തുണ്ട് എന്ന്. ഇനി എങ്ങനെയാണ് ഈ മഴ തേടുന്ന നിസ്കാരം നിർവഹിക്കേണ്ടത്? വഹിയ ഈ ഇസ്തിസ്ഖാ നിസ്കാരം സ്വലാത്തിൽ ഈദി, പെരുന്നാൾ നിസ്കാരം പോലെ തന്നെ എന്ന് പറയുമ്പോ ആ നിസ്കാരത്തിന്റെ മുമ്പ് പുതു നല്ല വസ്ത്രങ്ങൾ കഴുകി വൃത്തിയാക്കിയ വസ്ത്രങ്ങൾ ധരിച്ച് സുഗന്ധം കുളിച്ച് സുഗന്ധം പൂശി ആളുകളെല്ലാം ഒരുമിച്ച് കൂടി എന്നിട്ട് ഒന്നാമത്തെ തക്ബീർ വജ്ജഹത്തുവിന്റെ ശേഷം ഫാത്തിഹയ്ക്ക് മുമ്പ് ഏഴ് തക്ബീറും രണ്ടാമത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് മുമ്പ് അഞ്ച് തക്ബീറും ചൊല്ലണം. പക്ഷേ അവിടെ ഇടക്ക് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ എന്ന് ചൊല്ലാം. പക്ഷേ അതിനേക്കാൾ കൂടുതൽ നല്ലത് ഇസ്തിഗ്ഫാറാണ്. എന്ന ഇസ്തിഗ്ഫാറാണ് കൂടുതൽ നല്ലത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല മഴയില്ലാതാവുക, വെള്ളമില്ലാതാവുക, കുടിക്കാൻ വെള്ളം കിട്ടാതാവുക എന്നൊക്കെ പറയുന്നത് പടപ്പുകളിലെ അടുക്കൽ നിന്ന് വരുന്ന കണക്കിലേറെയുള്ള തെറ്റുകുറ്റങ്ങളെ കൊണ്ടാണ്. അതിന് ഇസ്തിഗ്ഫാർ ചെയ്യ. ആരായ നൂഹ് നബി ഇസ്ലാമിനെ തൊട്ട് ഹിക്കായത്തായിട്ട് അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഫഖുൽ തസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫ്ഫാറ يرسل السماء عليكم مدرارا ويمددكم بأموال وبنين ويجعل لكم جنات ويجعل لكم أنهارا എന്ന് പറഞ്ഞു ഇസ്തിഗ്ഫാർ. ഇസ്തിഗ്ഫാർ ചെയ്താൽ ഒന്നാമത് തന്നെ പറഞ്ഞു يرسل السماء عليكم مدرارا, നിരന്തരം തുടരെ തുടരെയായി അല്ലാഹു സുബ്ഹാനഹു വതആല ഭൂരിഭാഗത്തിൽ നിന്ന് മഴ വർഷിപ്പിച്ചു തരും എന്ന്. അപ്പൊ അതുകൊണ്ട് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. ഇസ്തിഗ്ഫാറിന്റെ വ്യത്യസ്ത കെലിമത്തുകളുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഇവിടെ ഉപയോഗിക്കാം. നല്ലത് അസ്തഗ്ഫിറുല്ലാഹല്ലാസീം അല്ലദീ ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യൽ ഖയ്യൂം വ അതൂബു ഇലൈ എന്ന കാരണം ഹദീസിൽ ആ ഇസ്തിഗ്ഫാർ ചെയ്താൽ
വൈങ്ക ഉഫിറലഹു മങ്കാലഹു ഉഫിറലഹു വൈങ്കാന ഫറ മിന സഹ്ഫീർ. യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടിയവനാണെങ്കിൽ പോലും ഈ ഇസ്തിഗ്ഫാർ നിരന്തരം ചൊല്ലിയാൽ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന്. അപ്പൊ അത്രയും വലിയ ഇസ്തിഗ്ഫാറാണ്. അപ്പൊ ആ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കലാണ് കൂടുതൽ നല്ലത് ഈ തക്ബീറുകൾ. ഏതായാലും ഒന്നാമത്തെ റക്കാത്തിൽ 7 തക്ബീറും രണ്ടാമത്തെ റക്കാത്തിൽ 5 തക്ബീറും പെരുന്നാൾ നിസ്കാരം പോലെ സുന്നത്തുണ്ട്. പിന്നെ ഖുതുബയുമാണ്. പക്ഷേ ഖുതുബന്റെ അവിടെ ഒന്നാമത്തെ ഖുതുബ തുടങ്ങുമ്പോ 9 തക്ബീറും രണ്ടാമത്തെ ഖുതുബ തുടങ്ങുമ്പോ 7 തക്ബീറും ചൊല്ലൽ സുന്നത്താണ് അറിയുള്ള പെരുന്നാളിന്. ആ സ്ഥാനത്ത് ലാക്കിൻ യസ്തഗ്ഫിറുൽ ഖതീബു, ഖുതുബ ഓതുന്ന ആള് പുറക്കുള്ള തേടുകയാണ് വേണ്ടത് ബദൽ തക്ബീരി തക്ബീറിന് പകരം. ബദല തക്ബീരി തക്ബീറിന് പകരം ഫിൽ ഖുതുബത്തി ആണോ, തുടക്കത്തിൽ 5 അല്ല തുടക്കത്തിൽ 9, രണ്ടാം ഖുതുബയിൽ തുടക്കത്തിൽ 7 തക്ബീറാണ് അവിടെ ചെല്ലേണ്ടത്. ആ സ്ഥാനത്ത് ഇവിടെ ഇസ്തിഗ്ഫാർ ചെല്ലും. അതിനിപ്പോ അവിടെ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് മാത്രം ചൊല്ലി അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹ് അലഅസീം അസ്തഗ്ഫിറുല്ലാഹ് അലഅസീം എന്ന് മാത്രം ചൊല്ലിയാലും മതി. പക്ഷേ അവിടെയും ഏറ്റവും നല്ലത് അസ്തഗ്ഫിറുല്ലാഹ് അലഅസീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യൽ ഖയ്യൂമ വ അതൂബു ഇലൈഹി എന്നത് തന്നെയാണ് അവിടെയും ഏറ്റവും നല്ലത് ഇസ്തിഗ്ഫാർ. അതുപോലെ തന്നെ ഓരോ ഫസലുകളിലും ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. അവിടെ തക്ബീർ ചൊല്ലിയാൻ പറഞ്ഞതിന് പകരം ഇവിടെ ഇസ്തിഗ്ഫാർ, അതാണ് ഒരു വ്യത്യാസം. അതിന്റെ പുറമേ വയസ്തഖ്ബിലുൽ ഖിബ്ലത്ത, ഖിബ്ലയിലേക്ക് ഖതീബ് മുന്നിടണം. മൗമൂമിങ്ങളിലേക്ക് തിരിഞ്ഞ് നിന്ന് ഖിബ്ലക്കെതിരിലാണല്ലോ നിൽക്കുക. എന്നാൽ ഇമാമ് ഖുതുബ ഓതിക്കൊണ്ടിരിക്കുന്ന ഇമാമ് ഖിബ്ലയിലേക്ക് തിരിയണം. എപ്പോ? ഹാനത്ത് ദുആഇ, പ്രത്യേകം ദുആ ചെയ്യുന്ന സമയത്ത്. ബാദ സദ്റുൽ ഖുതുബത്തി സാനിയ, രണ്ടാം ഖുതുബ തുടങ്ങി അന്തും സലാത്തും വസീയത്തും ഒക്കെ പറഞ്ഞതിന് ശേഷം ഐ നവസുലുസിയ, ഏതാണ്ട് ആ ഖുതുബയുടെ മൂന്നിലൊന്ന് ആവുമ്പം എന്താക്കുക, ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് കൊണ്ട് ദുആ ചെയ്യാം. അത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെ പറഞ്ഞത് തീർത്തു. ഇതിന്റെ മുമ്പ് ആദ്യമായിട്ട് ഇങ്ങനെ മഴക്ക് തേടേണ്ട സമയത്ത് സുന്നത്തുള്ള കാര്യങ്ങൾ നാട്ടിലെ കാവി അതല്ലെങ്കിൽ അവിടുത്തെ ഭരണാധികാരി എന്ത് പറയണം, ബഹുമാനപ്പെട്ട ഇമാമിങ്ങളൊക്കെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പിന്നെ വളരെ ചുരുക്കി, വളരെ വളരെ ഇപ്പോയി ചുരുക്കല്. ഭരണാധികാരി അല്ലെങ്കിൽ കാവി ജനങ്ങളോട് തൂബ ചെയ്യാനും ഹക്കടപാടുകളൊക്കെ വീട്ടാനും ആദ്യം കൽപ്പിക്കണം. അങ്ങനെ ഹക്കടപാടുകളൊക്കെ വീട്ടി അല്ലെങ്കിൽ ഒക്കെ പൊരുത്തപ്പെടിച്ച് തൂബ ചെയ്യണം ആദ്യം. എന്നിട്ട് 3 ദിവസം നോമ്പ് നോൽക്കാൻ കൽപ്പിക്കണം. അങ്ങനെ 3 ദിവസം നോമ്പ് നോൽക്കാൻ വേണ്ടി കൽപ്പിച്ചാൽ ജനങ്ങൾക്കത് ഫർളായി. കൽപ്പന വരുമ്പോ ഭരണാധികാരിയുടെ കൽപ്പന ഉണ്ടാകുമ്പോൾ നോൽക്കൽ ഫർളായി. 3 ദിവസം നോമ്പ് വച്ച് 4-ാമത്തെ ദിവസം നോമ്പ് എടുത്തുകൊണ്ട് കഴിയുന്നത്ര സദഖ ചെയ്ത് നല്ല വൃത്തിയുള്ള, എന്നാൽ താന്നതോ പഴകിയതോ ആയ വസ്ത്രം ധരിച്ച് അതിനു മുമ്പ് കുളിച്ച് സുഗന്ധം പൂശി പുറപ്പെടുക. കൂട്ടത്തിൽ വയസ്സായ ആളുകള്, ചെറിയ കുഞ്ഞുമക്കള്, അതുപോലെ തന്നെ വളർത്തുമൃഗങ്ങള് എന്നിവയൊക്കെ കൊണ്ടുപോകാം. എന്നിട്ട് ഒരു പൊതു സ്ഥലത്ത്, ഒരു മൈതാനിയിൽ വെച്ച്, കാരണം ഈ മൃഗങ്ങളെയും ചെറിയ കുഞ്ഞുമക്കളെയും ഒക്കെ കൊണ്ടുവരുമ്പോൾ പള്ളിന്റെ ഹുർമത്ത് പാലിക്കാൻ അവർക്ക് കഴിയില്ല. അതുകൊണ്ട് ഒരു പൊതു സ്ഥലത്ത് ഒരുമിച്ചുകൂടി അവിടെ വെച്ചിട്ട് ഈ നോമ്പോട് കൂടിയാണ് വരേണ്ടത്, സദഖ ചെയ്യുകയും വേണം. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്താക്കുക, രണ്ട് റക്അത്ത് നിസ്കരിക്കുക. നിസ്കരിച്ചതിന് ശേഷം ഖതീബ് ഖുതുബ നിർവഹിക്കുക, രണ്ട് ഖുതുബ. ആ ഖുതുബയിൽ പറഞ്ഞേക്ക് ഇസ്തിഗ്ഫാർ പരമാവധി വർദ്ധിപ്പിക്കുക, ദീർഘമായി ദുആ ചെയ്യുക. തന്നെയല്ല, രണ്ടാം ഖുതുബയുടെ മൂന്നിലൊരു ഭാഗം കഴിയുമ്പോൾ ദുആ ചെയ്യാൻ വേണ്ടി ഖിബ്ലയിലേക്ക് തിരിയണം എന്ന് പറഞ്ഞല്ലോ, ആ സമയത്ത് മേൽവസ്ത്രം കീഴ്മേൽ മറിച്ചിടലും സുന്നത്തുണ്ട്.
മേൽവസ്ത്രം എന്ന് പറയാൻ കാരണം ഉടുത്ത തുണിയിച്ചാണ് ഇതാക്കണ്ടെന്ന് അർത്ഥം. അപ്പോ ഓവർകോട്ടോ അല്ലെങ്കിൽ തട്ടമോ ഒല്ലിയോ ഒക്കെ ഇട്ടവരുണ്ട്. അവരെന്താക്കുക, അതിന്റെ താഴ്ഭാഗം മേലിലും ഉൾഭാഗം പുറത്തും ഇടതുഭാഗം വലതുഭാഗത്തും വലതുഭാഗം ഇടതുഭാഗത്തും ആകുമാർ തല തിരിച്ചിടുക. ഈ ഖിബ്ലയിലേക്ക് തിരിയുന്ന സമയത്ത് അത് ഇമാമും ചെയ്യൽ സുന്നത്തുണ്ട്. ഈ മജ്‌ലിസിൽ പങ്കെടുത്ത ആളുകളും ഇങ്ങനെ മേൽമുണ്ട് തല തിരിച്ച് ഇടൽ സുന്നത്തുണ്ട്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവസ്ഥ മാറാൻ പോകുന്നു, ഒരു മാറ്റം വരുന്നു എന്നതിന്റെ ഒരു ലക്ഷണമാണ്, തഫാവുലിന് വേണ്ടിയാണ്. അങ്ങനെ ചെയ്ത് നിസ്കരിച്ചു. ഒരിക്കൽ നിസ്കരിച്ചിട്ട് എന്തായില്ല, അത് എങ്ങനെ നിങ്ങൾ പിടിച്ചാലും വേണ്ടിയില്ല. കുറിച്ച് രൂപൊക്കെ പറഞ്ഞേനെ, ഞാൻ ഈ പറഞ്ഞ കോലത്തിൽ കിട്ടിയാ മതി. അതായത് ഇടതുവശം വലതുവശത്തേക്കും വലതുവശം ഇടതുവശത്തേക്കും കീഴ്ഭാഗം മുകളിലേക്കും മുകൾ ഭാഗം കീഴിലേക്കും ഉൾഭാഗം പുറത്തേക്കും പുറംഭാഗം ഉള്ളിലേക്കും ആവുന്ന നിരക്ക്. അതിന് എന്ത് ചെയ്താ മതി, വലത്തേ തല തട്ടത്തിന്റെ വലത്തേ തലയുടെ താഴെ ഭാഗം ഇടത്തെ കൈകൊണ്ടും ഇടത്തേ ഭാഗത്തിന്റെ താഴെ തല വലത്തെ കൈകൊണ്ടും പിടിച്ചിട്ട് എടുത്തുകൊണ്ട് മറച്ചാ മതി. എന്നാ പറഞ്ഞ എല്ലാം വരും, ഉള്ളു പുറകും കീഴ്ഭാഗം മേൽഭാഗമാകും ഇടതുഭാഗം വലതുഭാഗമാവും വലതുഭാഗം ഇടതുഭാഗമാവും. ഇങ്ങനെ ഈ മാറ്റി ഇട്ടത് ഇനി വസ്ത്രം മാറ്റുന്നത് വരെ അങ്ങനെ തന്നെ ഇരിക്കലാണ് സുന്നത്ത്. അതായത് ഇത് കഴിഞ്ഞ് ദുആം കഴിഞ്ഞ് ഇറങ്ങുമ്പോ മാറ്റിടണ്ട, അതിന് വീട്ടിൽ പോയിട്ട് എപ്പോഴാണ് നിങ്ങൾ വസ്ത്രം മാറ്റുന്നത്, ആ മാറ്റുന്നത് വരെ എന്താക്കുക, ഈ രീതിയിലിടുക. ഇനി മഴ പെയ്താൽ ആ മഴ കൊള്ളലും സുന്നത്തുണ്ട്. ശരീര അവറത്തല്ലാത്ത ഭാഗങ്ങളൊക്കെ വെളിവാക്കി ശരീരത്തിൽ മുഴുവനും ഈ പുതുമഴ കൊള്ളലും സുന്നത്തുണ്ട്. അതൊക്കെ വിശദമായി ഇമാമിങ്ങൾ പറഞ്ഞതാണ്. ഇവിടെ നമ്മൾ എനിക്ക് വേഗം തിരക്ക് ഭേദം തീർക്കണം എന്ന് തോന്നുന്നത് പോലെ ഇമാം അവർക്കും ഒക്കെ എല്ലാവർക്കും തിരിപ്പഞ്ഞ് തോനെ നീട്ടിപ്പരത്തി പറയണ്ട എന്ന നിലക്കായിരിക്കും ഒക്കെ ചുരുക്കിയാണ് പറഞ്ഞു തീർത്തേക്ക. ആട്ടെ, അത് കഴിഞ്ഞു. ഇനി അടുത്ത നിസ്കാരം ജമാഅത്ത് സുന്നത്തുള്ള ലാസ്റ്റ് നിസ്കാരം ഇനിയിപ്പോ അതാ തറാവീഹ് നിസ്കാരം. വഹിയ ഈ തറാവീഹ് നിസ്കാരം ഇശ്റൂന റകഅത്തൻ 20 റകഅത്ത് നിസ്കാരം തന്നെയല്ല. കൂട്ടത്തിൽ ഇവിടെ പറയേണ്ട ഒരു കാര്യം, ഞാനിപ്പോ ആ വിഷയത്തിലേക്കൊന്നും ചർച്ചയ്ക്ക് കിടക്കുന്ന ആൾക്ക് നിങ്ങൾ ആദർശ ചർച്ചന്റെ സമയത്ത് വേണമെങ്കിൽ വെച്ചും വിളിയാക്കിക്കൂളി. തെർശീലും അതുപോലെ തന്നെ നിഹായിലും ഒക്കെ റമദാനിൽ പ്രത്യേകമായ ഒരു നിസ്കാരമുണ്ട് എന്ന കാര്യം ഇജ്മാഅ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് പ്രത്യേകം മനസ്സിലാക്കിയാല് നമ്മളെ കല്ലേരിക്കൊക്കെ ഉപകാരപ്പെടും. ഇജ്മാഅ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് റമദാനിൽ പ്രത്യേകമായ ഒരു നിസ്കാരമുണ്ട്. റക്കാത്തിന്റെ എണ്ണത്തിൽ ചിലർക്കൊക്കെ അഭിപ്രായമുണ്ടെങ്കിലും റമദാനിൽ മറ്റ് കാലങ്ങളിൽ ഇല്ലാത്ത റമദാനിൽ മാത്രമുള്ള ഒരു പ്രത്യേക നിസ്കാരം മുസ്ലിംകൾക്കുണ്ട് എന്ന കാര്യം മുസ്ലിം ഉമ്മത്തിന്റെ ഇജ്മാഅ് കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്. ഇപ്പൊ ഓരോ ബാലിമുറിയന്മാര് വന്നിട്ട് എവിടെ ഫാത്തുവും ഖസറും ഇട്ടിട്ട് അറബി എഴുതിയാൽ നോക്കി വായിക്കാൻ കിട്ടാത്ത പടുജാഹില് എന്ന് പറഞ്ഞാലും പറഞ്ഞ അതിന്റെ അപ്പുറത്ത് എന്തെങ്കിലും ഒരു ജാഹിൽ ഉണ്ടെങ്കിൽ ആ ജാതി ഹമുക്ക് മൃഗങ്ങള്. ഏ പ്രത്യേകം ഒരു നിസ്കാരം ഉണ്ട് എന്നതിന് വല്ല തെളിവുണ്ടോ വല്ല തെളിവുണ്ടോ വല്ല തെളിവുണ്ടോ? തെളിവുണ്ടെങ്കിൽ കാണണമെങ്കിൽ ചങ്ങായി കണ്ണ് വേണ്ടേ? കണ്ണൊട്ടിയവനോട് തെളിവ് കാണിച്ചു കൊടുക്കാൻ കഴിയോ? ഏ പറഞ്ഞു കൊടുത്തിട്ട് ഓന് കാര്യമില്ല, ഓന് കാണണം. കാണണമെങ്കിൽ കണ്ണ് വേണ്ടേ? കണ്ണില്ലല്ലോ. ഇജ്മാഅ് കൊണ്ട് മുസ്ലിം ഉമ്മത്തിന്റെ ഇടയിൽ റമദാനിൽ പ്രത്യേകമായ മറ്റ് മാസങ്ങളിൽ ഇല്ലാത്ത ഒരു നിസ്കാരമുണ്ട് എന്നത് മുസ്ലിം ഉമ്മത്തിന്റെ ഇജ്മാഅ് കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്. റക്കാത്തിന്റെ വിഷയം അവിടെ നിൽക്കട്ടെ, റക്കാത്തിന്റെ വിഷയം ഇജ്മാഅ് ഉണ്ട്. അതിന്റെ പുറമെ യാതൊരു തർക്കവും ഇല്ലാത്ത വിഷയമാണ് ലോകത്ത് അള്ളാഹുവിന്റെ ഭൂമിയിൽ
ഇങ്ങനെ റമദാനിൽ പ്രത്യേകമായ ഒരു നിസ്കാരമില്ല എന്ന് പറയുന്നത് നമ്മുടെ ഭൂമി മലയാളത്തിലെ ഒന്നേകാൽ വഹാബികളുടെ എട്ടോ പന്ത്രണ്ടോ കഷ്ണങ്ങളിൽപ്പെട്ട ഒരു കഷ്ണം, ഏതോ ഒരു കഷ്ണായിട്ട് പല്ലിന്റെ പാലുപോലെ പടക്കുന്ന അവസാനത്തെ മരണപ്പടച്ചിൽ പടക്കുന്ന നമ്മളെ മലയാളത്തിലുള്ള ചെറിയ കുട്ടി വഹാബികൾ എന്ന് പറഞ്ഞുകൂടെ പൊട്ടം വഹാബികൾ മാത്രമാണ്. അങ്ങനെ പ്രത്യേകമായ ഒരു നിസ്കാരം ഇല്ല എന്ന്. ഇതിപ്പോഴല്ല, ഒരു 45 കൊല്ലം അല്ലെങ്കിൽ 50 കൊല്ലം മുമ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട RM അലി മുഹമ്മദ്, അള്ളാഹുത്താല അദ്ദേഹത്തിന്റെ പരലോകം സന്തോഷമാക്കി കൊടുക്കുമാറാകട്ടെ, നമ്മുടെ ബഹുമാനപ്പെട്ട EK അസമസുരിയാര്, മഹാനായ ശംസുലുലമ ഡോക്ടർ, അവരുടെയൊക്കെ ഒരു മച്ചുനാണ് ഈ RM അലി മുഹമ്മദ് സാഹിബ്. മനസ്സിലായോ? അവര് അമ്മായിന്റെ മാനോ ഇങ്ങനെ കേട്ടാ പറഞ്ഞു. ഏതായാലും ഈ RM അലി മുഹമ്മദ് സാഹിബ് അക്കാലത്ത് അടിച്ച് വിതരണം ചെയ്ത ഒരു നോട്ടീസ് എന്റെ അടുക്കൽ വീട്ടിലിപ്പോഴും സൂക്ഷിപ്പുണ്ട്. അതാണ് വഹാബിയുടെ തറാവീഹ് 8-ൽ നിന്ന് വട്ടപൂജ്യത്തിലേക്ക്. മനസ്സിലായില്ലേ? അന്ന് അക്കാലത്ത് നമ്മളെ നാട്ടിലെ വഹാബി ഒരൊറ്റ വഹാബി അങ്ങനെ പറഞ്ഞിട്ടില്ല. അവര് 8 ആണെന്നുള്ള തർക്കം പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ തുടങ്ങിയിട്ടുള്ളൂ അന്ന്. അന്ന് നമ്മളെ പ്രിയപ്പെട്ട RM, ഞാൻ അത്രയും വയസ്സ് കുറേയുള്ള ആളാണെങ്കിലും വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു, ഒരു ചെങ്ങായിമാരെ പോലെ അത്രയും ബന്ധമായിരുന്നു. മഹാനവർക്ക് വഫാത്തായി പോയി, അല്ലാഹുത്താല ആഖിറം സന്തോഷമാക്കി കൊടുക്കട്ടെ. ആ ജീവിതം മുഴുവനും സുന്നത്തെ മാത്തിന്റെ ഖിദ്മത്തിന് വേണ്ടി ഉപയോഗിച്ച ആളാണ്. വലിയൊരു പണ്ഡിതനൊന്നും അല്ലെങ്കിലും 100% ഇഖ്ലാസുള്ള ഒരു സുന്നി പ്രവർത്തകൻ, സുന്നത്തെ മാത്തിന് വേണ്ടി ജീവിതം തന്നെ ഉഴിഞ്ഞുവെച്ച ഒരു മഹാനാണ് RM അലി മുഹമ്മദ് സാഹിബ്. അപ്പൊ അദ്ദേഹം അന്ന് അടിച്ച നോട്ടീസിൽ വഹാബിയുടെ തറാവീഹ് 8-ൽ നിന്ന് വട്ടപൂജ്യത്തിലേക്ക്. വളരെ ബുദ്ധിപരമായ ന്യായമാണ് അതിൽ ആ നോട്ടീസിൽ മഹാനവർക്ക് പറഞ്ഞ്. അതായത് ഹദീസ് കൊണ്ടും പൂർവികളുടെ നടപടി കൊണ്ടും സ്ഥിരപ്പെട്ടത് 20 ഉള്ളൂ. 20-ൽ കീപ്പെട്ട് പറഞ്ഞാൽ അവസാനം റമദാനിൽ പ്രത്യേകമായ ഒരു നിസ്കാരമില്ല എന്ന് പറയാൻ പിൽക്കാലത്ത് അവർ നിർബന്ധിതരാകും. കാരണം എന്താ? റമദാനിൽ മാത്രമുള്ള ഒരു 8 റക്അത്ത് എന്ന് പറഞ്ഞിട്ട് ഖുർആൻ കൊണ്ടോ ഹദീസ് കൊണ്ടോ ഇജ്മാഉ കൊണ്ടോ അതല്ലെങ്കിൽ ഖിയാസ് കൊണ്ടോ സ്ഥിരപ്പെടുത്താൻ സാധ്യാവില്ല. അപ്പൊ പിന്നെ അവരെന്ത് പറയേണ്ടി വരും? അങ്ങനെ നിസ്കാരം തന്നെ ഇല്ല എന്ന് പറയാൻ അവർ നിർബന്ധിതരാവും. ഈ 8 വാദക്കാർ നാളെ വട്ടപൂജ്യത്തിൽ ചെന്ന് വീഴും എന്ന് ദീർഘദർശനം ചെയ്ത മഹാനായ RM അലി മുഹമ്മദ് സാഹിബിന്റെ ആ ദീർഘദർശനപാട് പലപ്പോഴും നമ്മൾ SGV യുടെ രാത്രി ആദർശ ചർച്ചയുടെ സമയത്ത് നമ്മളെ പൊട്ട വഹാബികളിൽപ്പെട്ട ചില കണ്ണുപൊട്ടികൾ വന്നിട്ട് അങ്ങനെ പുറത്തു ഒരു നിസ്കാരം തന്നെ ഉണ്ടോ, അതിന് തെളിവുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു കേട്ടാ തോന്നും. ഇവരിപ്പോ പുതിയതായിട്ട് പരലോകത്തുനിന്ന് അള്ളാഹുത്താല ദീൻ നടത്താൻ വേണ്ടിയിട്ട് നേരിട്ട് ചിറകൊക്കെ കൊടുത്തിട്ട് അവിടുന്ന് പറന്ന് വന്ന് ഭൂമിക്ക് കണ്ട് ഇറങ്ങിയതാണ്. ഊനിഞ്ഞിപ്പോ പുതിയ ദീൻ ഇങ്ങനെ നടത്തുകയാണെന്ന് തോന്നുന്നു. ഈ 1400 കൊല്ലം മുസ്ലിം ലോകം ചെയ്തു പോകുന്ന ഒരു ഇബാദത്തിന് പുതിയൊരു ഹുക്കുമുമായിട്ട് ഇപ്പൊ വരുന്നത് നേരെ പരലോകത്തു നിങ്ങോട്ട് ചിറക് വെച്ച് പറഞ്ഞെത്തിയത് കൊണ്ടാ. അല്ലാതെ എന്നിട്ട് ചോദിക്കാം അതിന് തെളിവുണ്ടോ? തെളിവുണ്ടെങ്കിൽ കാണാൻ നിനക്ക് കണ്ണുണ്ടോടോ? ഇജ്മാഉ കൊണ്ട് സ്ഥിരപ്പെട്ട ഒരു കാര്യത്തിന് അതിന്റെ മേലൊരു തെളിവ് വേണമെന്ന് മുസ്ലിം ലോകത്ത് ആരെങ്കിലും പറഞ്ഞണോ? നമ്മൾ കേട്ടിട്ടില്ല. ഇജ്മാഉ ഉണ്ടായ ഒന്ന് സ്ഥിരപ്പെട്ട ഒരു കാര്യത്തിന് വേറെ, റക്അത്തിനാണല്ലോ പറയുന്നത്. അങ്ങനെ പ്രത്യേകം നിസ്കാരം തന്നെ ഇല്ല. എന്നാ പിന്നെ വഹാബിയുടെ പള്ളിയിൽ നമ്മളെ നാട്ടിൽ പോയി നോക്കിയാ റമദാൻ മാസത്തിൽ ഉണ്ടല്ലോ എന്തൊക്കെ ആൾക്കാരൊക്കെ അവിടെ കൂടിയിട്ട് ഒരു ചങ്ങായി മുന്നിലും കുറച്ച് അമുക്കുകൾ ബേക്കിലും നിന്നിട്ടുള്ള ഒരു ഏർപ്പാടുണ്ടല്ലോ, അത് പിന്നെന്താ? അത് അത് എന്താ? അത് പെരുന്നാളിന്റെ അന്നുണ്ടോ? ഇല്ല. പെരുന്നാളിന്റെ ശേഷം ഉണ്ടോ? ഇല്ല. റമദാന്റെ മുമ്പ് ഷഹബാനിലുണ്ടോ? ഇല്ല. അപ്പൊ ഷഹബാനിലില്ല, ഷവ്വാലിലും ഇല്ല, റമദാനിൽ മാത്രം പിന്നെ നിങ്ങൾ ഇത് എവിടുന്ന് കുച്ചുകൊണ്ടുവന്നാ? ഖബർസ്ഥാനിന്ന് വാദി കൊണ്ടുവന്നതാ? ഹേ, അവനാ പറയുന്നത് എന്താണ്? പണ്ട് യേശു ക്രിസ്തു പറഞ്ഞു ഇത്രേ, ഇവരെന്താണെന്ന് ചെയ്യുന്നത്? ഇവർക്ക് അറിയുന്നില്ല കർത്താവേ, അത്രേമേ പറയാൻ പറ്റുള്ളൂ. ഇവരെന്താണ് ചെയ്യുന്നത് എന്ന് ഇവർക്ക് തന്നെ അറിയുന്നില്ല കർത്താവേ എന്ന് പറഞ്ഞു എന്ന് പറയുന്നു എന്നതുപോലെ ഇവരെന്തായി ചെയ്യണെന്ന് ഇവർക്ക് തന്നെ യഥാർത്ഥത്തിൽ അതിന്റെ തെളിവ് മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ
തന്റെ ജീവിതത്തിൽ ഒരു വർഷം റമദാൻ അവസാനത്തെ പത്തിലെ ഏഴ് ദിവസം മാത്രം ബാക്കിയുള്ള സമയത്ത് ഒരു രാത്രി ഒരു ഒറ്റ രാത്രി അവിടത്തെ ഏത്തിക്കാതിരിക്കുന്ന തമ്പിൽ നിന്ന് പുറത്തു വന്ന് പള്ളിയിൽ നിസ്കരിച്ചു. അപ്പോൾ ആ പള്ളിയിൽ ഉണ്ടായിരുന്ന സഹാബക്കൾ എല്ലാവരും പലരും ഏത്തിക്കാവിലുള്ളവരുണ്ട്, അവരെല്ലാം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തുടർന്ന് നിസ്കരിച്ചു. പിറ്റേന്ന് വന്നില്ല, അതിന്റെ പിറ്റേ ദിവസം വന്നു. അപ്പോഴേക്ക് തലേ ദിവസം നിസ്കരിച്ച വാർത്ത അറിഞ്ഞ സഹാബാക്കള് പലരും ഒത്തുകൂടി. അന്ന് തന്നെ ഏകദേശം പള്ളി നിറയെ ആളായി. അന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചു. പിറ്റേ ദിവസം വന്നില്ല, അതിന്റെ പിറ്റേ ദിവസം പള്ളി നിറഞ്ഞ് പള്ളിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത അത്രയും ആളായി. ഏതായാലും അന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചു, മൂന്ന് ദിവസം നിസ്കരിച്ചു. പിറ്റേ ദിവസമായപ്പോഴേക്ക് പള്ളി ജനനിബിഡമായി. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുമ്പെങ്ങും പതിവായി നിസ്കരിച്ച് കാണിക്കാത്ത ഒരു പ്രത്യേകമായ നിസ്കാരം നിസ്കരിക്കുന്നുണ്ട് എന്ന് കേട്ടറിഞ്ഞ നമ്മളെ പോലത്തെ ആൾക്കാരല്ല നമ്മളത്, ഏ 18 മിനിറ്റ് കൊണ്ട് 20 റക്കാത്ത് തറാവിയും 3 റക്കാത്ത് വിത്തറും അതിന്റെ ശേഷം റമദാൻ മാസത്തെ നോമ്പിന്റെ നിയ്യത്തും പിന്നെ ദുആഓടി കഴിഞ്ഞാൽ ആ മുസ്ലിയാരെ ആ ഉസ്താദ് ഹൈ അയാള് നല്ല സൂപ്പറാണ് എന്ന് പറയുന്ന നമ്മളെ ടീമല്ല. അവര് ഇബാദത്തിനായിട്ട് ആശ വെച്ച് നടക്കുന്നവരാ സഹാബാക്കിറാം. അങ്ങനെ ബഹുമാനപ്പെട്ട സഹാബാക്കിറാം നാലാമത്തെ രാത്രിയായപ്പം പള്ളിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ആ നിലക്ക് തടിച്ചുകൂടി. ആ സമയത്ത് അന്ന് നബിസ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തമ്പിൽ നിന്ന് പുറത്തു വന്നില്ല. നബി തങ്ങൾ പള്ളിയിലുണ്ട്, തമ്പിലാണ്, ഇത്തിക്കാഫിരിക്കല് തമ്പിനകത്ത വന്നില്ല. പക്ഷേ നബിസ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തമ്പിലാവുമ്പോ എന്താവും, പുറത്തുനിന്ന് വിളിക്കാൻ പാടില്ല എന്ന നിയമം. തങ്ങൾ റൂമിൽ വിശ്രമിക്കുന്ന സമയത്ത് പുറത്തുനിന്ന് വിളിക്കുന്ന ഒരു ബുദ്ധിയില്ലാത്ത നാക്കാലികളെ പോലെയാണ് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. നാക്കാലികളെ പോലെ പുറത്തുനിന്ന് ശബ്ദം ഉണ്ടാക്കുന്നതിന് പകരം നബിസ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വയം പുറത്തിറങ്ങി വരുന്നതുവരെ ക്ഷമിക്കുകയാണെങ്കിൽ അതാണ് ഈമാനുള്ളവർക്ക് ഖൈറ് എന്ന് ഖുർആൻ പറഞ്ഞതുകൊണ്ട് സ്വഹാബത്തിന് വിളിക്കാൻ പറ്റൂല, പേടിയാണ്. എന്നാൽ ഇവരുടെ സാന്നിധ്യം അറിയുകയും വേണം. അതിനുവേണ്ടി ചില ആളുകൾക്കൊന്ന് ചുമച്ചു, ചിലൊന്നൊക്കെ ആർക്കിച്ചു. കാരണം നമ്മുടെ ആളുകൾ ഉണ്ട് എന്നറിയാൻ വേണ്ടി. പക്ഷേ സുബിഹി വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറത്തു നിന്നില്ല. അങ്ങനെ സുബിഹിക്ക് പുറത്തു നിന്ന് സുബൈദ് ജമാഅത്ത് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഒരുമിച്ചു കൂടിയതും തടിച്ചുകൂടിയതും ഒക്കെ എനിക്കറിയാം, പക്ഷേ നിങ്ങളുടെ ഈ അമിത ആവേശം കണ്ടിട്ട് ഈ നിസ്കാരം ഫർളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അതുകൊണ്ട് ഇന്നു മുതൽ ഇങ്ങനെ നിങ്ങൾ തടിച്ചുകൂടണ്ട. സൊല്ലു അയ്യോ നാസ്വീരി ആയിരിക്കും. അവനവനെ താമസ സ്ഥലത്ത് വെച്ച് ഒക്കെ നിസ്കരിച്ചോളി. ഇപ്പൊ 2-3 ദിവസം നിങ്ങൾ കണ്ടല്ലോ, അതുപോലെ നിസ്കരിച്ചോളി, ഇങ്ങനെ തടിച്ചുകൂടണ്ട എന്ന് പറഞ്ഞു. ഞാ അപ്പൊ നിസ്കാരം ഉണ്ടാവും. മെഹ്റാജിന്റെ അന്ന് 50 നിസ്കാരം ഫർളാക്കി, അത് കുറച്ച് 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 5 ആയപ്പോൾ അള്ളാഹു തആല പറഞ്ഞതായിട്ട് അവിടെ ഹദീസിൽ കാണാം, ഇത് പ്രതിഫലത്തിൽ 50ഉം എണ്ണത്തിൽ 5ഉമാണ്, ഇനി ഫർളായ നിസ്കാരം ഏറുകയോ കുറയുകയോ ഇല്ല. അതിന്റെ ശേഷമല്ലേ ഇപ്പൊ ഇത്. അപ്പൊ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തേ ഫർളാക്കപ്പെടുന്നു പേടിച്ചത്, ഫർളാക്കൂല എന്നുള്ള പറഞ്ഞിട്ടില്ലേ? അങ്ങനെയല്ല കൂട്ടു. ഏ അലൂര് ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാല് ദിവസം നിസ്കരിക്കേണ്ട ഡെയിലി നിസ്കാരങ്ങളായിക്കൊണ്ടുള്ള നിസ്കാരം ഇനി വേറൊന്നും ഫർളാക്കൂല എന്നേ അപ്പറഞ്ഞതിന് അർത്ഥമുള്ളൂ. അതേസമയത്ത് വർഷത്തിൽ ആകർഷിക്കപ്പെടുന്ന അതല്ലെങ്കിൽ മാസം ഒരു മാസത്തിൽ മാത്രം നിസ്കരിക്കേണ്ട പ്രത്യേക നിസ്കാരം ഫർളാക്കൂല എന്ന് ആ പറഞ്ഞ വാക്കിന് അർത്ഥമില്ല. അതുകൊണ്ട് ഡെയിലി നിസ്കാരം ഈ 5 തന്നെയുള്ളൂ, അതിലേറൂല എന്ന് പറഞ്ഞെങ്കിലും സ്പെഷ്യൽ ടൈമിലുള്ള റമദാൻ പോലെയുള്ള പ്രത്യേക നിസ്കാരം ഫർളാക്കി കൂടായികയില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ സംഭവമാണ് റമദാൻ മാസത്തിൽ പ്രത്യേകമായ ഒരു നിസ്കാരമുണ്ട് എന്നതിന്റെ തെളിവ്. അത് ഇമാം ബുഖാരിയും റിവായത്ത് ചെയ്തിട്ടുണ്ട്,
ഇമാം മുസ്ലിമും റിവായത്ത് ചെയ്തിട്ടുണ്ട്. ആ അന്നഹു ഖറജ മിൻ ജൗഫിൽ ലൈലി ലയാലിയ മിൻ റമളാൻ وصلى في المسجد وصلى الناس بصلاته فيها وتكاثروا فلما خرج لهم في الرابعه നാലാമത്തെ രാത്രി മൂന്ന് രാത്രി അങ്ങ് നിസ്കരിച്ചു നാലാമത്തെ രാത്രി വന്നില്ല. وقال لهم صبيحتها ان صبيحك സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു ഖശീതു അൻ തുഫറദ അലൈക്കും സ്വലാത്തുൽ ലൈൽ രാത്രി നമ്മൾ നിസ്കരിക്കുന്ന ഈ പ്രത്യേക നിസ്കാരം ഫർളാക്കപ്പെടും എന്ന് ഞാൻ ഭയപ്പെട്ടു ഫതഹജ്ജു എന്ന. അങ്ങനെ ഫർളായാൽ പലപ്പോഴും പിന്നീട് പിൽക്കാലത്ത് വരുന്ന ആളുകൾക്ക് അത് കൃത്യമായി പാലിക്കാൻ കഴിയാതെ വന്നു പോവും. അതുകൊണ്ട് നിങ്ങൾ എന്തും ചെയ്തോളൂ, നിസ്കാരം അവനവന്റെ ഫസല്ലു അയ്യോ അന്നാസുവീരി ഹരിക്കും അവനവന്റെ താമസ സ്ഥലത്ത് വെച്ച് നിസ്കരിച്ചോളൂ. ഇതാണ് അലൈഹി സ്വലം തങ്ങൾ മറ്റു കാലത്ത് ഇല്ലാത്ത റമവാനിൽ മാത്രമുള്ള ഒരു നിസ്കാരം നിസ്കരിച്ചു എന്നതിന്റെ തെളിവ്. മറ്റേ പൊട്ടൻ ചോദ്യക്കാരന്റെ ചോദ്യത്തിന് ന്യായം എന്താണെന്നറിയോ? അല്പം ആളുകൾക്ക് അറിയെങ്കിലും ഞാൻ ഏതെങ്കിലും അറിയാത്തവരോട് അങ്ങനെ നിസ്കാരം ഉണ്ടോ നിസ്കാരം ഉണ്ടോ നിസ്കാരം ഉണ്ടോ എന്ന് ചോദിക്കണത്. ഇത്തിങ്ങൾ ആകത്തിനെ പൊട്ടന്മാര് പൊട്ടന്മാരുടെ കൂട്ടത്തിലെ മണ്ടന്മാരാ. അതാണ് പൊട്ടന്മാരിൽ തന്നെ കുറച്ചൊക്കെ ഒരു ഇതുണ്ടാവും. ഇതായില്ല പൊട്ടന്റെ കൂട്ടത്തില്. പണ്ട് നമ്മളെ ചില ഉസ്താദന്മാർ ഇത്തിനെ സംബന്ധിച്ച് അന്തം കമ്പികൾ എന്ന് പറയാറുണ്ട്. ഏ അത് ശരിയല്ല. വഹാബികളെ പറ്റി പറയുന്നത് അത് ശരിയല്ല. കാരണം എന്താ, നമ്മളെ നാട്ടിലെ വഹാബികളെ പറ്റി അന്തം കമ്മി എന്ന് പറയുന്നത് തെറ്റാ. അന്തല്ലാതീന്നാ പറയണ്ടത്, മനസ്സിലായില്ലേ? അന്തം കമ്മി എന്ന് പറഞ്ഞാൽ കുറച്ചന്തണ്ട് എന്നല്ലേ അതിന്റെ അർത്ഥം. അന്തം കുറവുണ്ട് എന്നല്ലേ ഉള്ളൂ. എന്നാ നമ്മളെ നാട്ടിലെ വഹാബി അന്തം കമ്മിയല്ല, അന്തം ഇല്ലായിയാണ്. അതിന് പറയാം അന്തല്ലാതീന, മനസ്സിലായില്ലേ? അന്തകമ്മികളല്ല അതിവരെ ഊൽക്കുള്ള ശരിക്കുള്ള പേര് അന്തല്ലാതികൾ. നമ്മള് റാത്തീപിച്ചില്ല അന്തല്ലക്കു അന്തല്ലാതിയല്ല, അന്തം ഇല്ലാതി എന്ന് പറയുന്നത് ശരിക്കും നമ്മളെ നാട്ടിലെ വഹാബികൾക്ക് അന്തം തന്നെ ഇല്ല, തീരെ അന്തം കമ്മിയല്ല. ഒരു മനസ്സിലാക്കി എന്താണെന്നോ, ആയിഷ ബിബി റളിയല്ലാഹു തആല അൻഹയോട് ഒരാള് വന്നിട്ട് പറയാണ് അഖ്ബിർ അംബിയനി അൻ വിത്തിരി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ അത് വഹാബി ഓതൂല, അത് വഹാബി ഓതൂല. വഹാബി അത് ഓതി അതിന്റെ കാറ്റുപോയില്ല. അപ്പൊ തന്നെ ഊതുന്നതിന് മുമ്പ് തന്നെ ഈ ബലൂൻ ഓട്ടുണ്ടായ പിന്നെ ഉർക്കൂലല്ലോ. അപ്പൊ അതുകൊണ്ട് ആ തല ഒരു ഓതൂല. അംബിയനി അൻ വിത്തിരി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് ചോദിക്കുന്നത് ഉമ്മുൽ മുഅ്മിനീന ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ചോദിക്കുന്നത്, ഉമ്മ നിങ്ങൾ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിത്തറിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരുമോ? കാലത്ത് ഉമ്മുൽ മുഅ്മിനീന ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, മാ കാൻ യസീദു ഫീ റമളാന അലാ ഇഹ്ദാ അശ്റത റകഅ. മോനെ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിത്തറിസ്കാരം റമളാനിലാണെങ്കിലും അല്ലെങ്കിലും 11 റക്അത്തിനേക്കാൾ കൂടുതൽ നിസ്കരിച്ചിട്ടില്ല. ചോദ്യം തന്നെ എന്താണ്? അംബിഇനി അം വിത്തിർ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിത്തറിനെ കുറിച്ച് തങ്ങൾ എനിക്ക് അവിടെ നിന്ന് പറഞ്ഞു തരുമോ മോ എന്ന് ഉമ്മയോട് ചോദിച്ചപ്പോൾ ആയിഷ ബീവി അവിടെ നിന്ന് പറഞ്ഞത് എന്താണ്? റമളാനിലാണെങ്കിലും അല്ലെങ്കിലും 11 റക്അത്തിനേക്കാൾ കൂടുതൽ വിത്തർ നിസ്കരിക്കാറില്ല. അത് തറാവീഹല്ല. എന്തുകൊണ്ട്? തുടർന്ന് ആയിഷ ബീവി പറയുന്നത് എന്താണെന്നറിയോ, യുസല്ലി അർബഅൻ ഫലാ തസ്അൻ അൻ ത്വൂലിഹിന്ന വഹുസ്നിഹിന്ന. ആദ്യം 4 റക്അത്താണ് നിസ്കരിക്കുന്ന നബി തങ്ങൾ ഒന്നിച്ച്. എന്തൊരു നല്ല നിസ്കാരമാണ്, എത്ര ദീർഘമായ നിസ്കാരമാണ്. സുമ്മ യുസല്ലി അർബഅൻ, പിന്നീട് വീണ്ടും നിസ്കരിക്കുന്ന 4 റക്അത്ത്. ഫലാ തസ്അൽ അൻ ത്വൂലിഹിന്ന വഹുസ്നിഹിന്ന, അതിന്റെ ദൈർഘ്യവും അതിന്റെ ഭംഗിയും ഒന്നും ചോദിക്കേണ്ട, അത്ര ഭംഗിയായിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യം 4 നിസ്കരിക്കും, പിന്നെ 4 നിസ്കരിക്കും. സുമ്മ യുത്തർ ബി സലാസ, പിന്നെ 3 കൊണ്ട് വിത്തർ നിസ്കരിക്കും. അങ്ങനെ 4, 4, 3 ആയിട്ട് നിസ്കരിക്കുന്നത് തറാവീഹല്ല. തറാവീ അങ്ങനെ നിസ്കരിച്ചാ ബാത്തിലാ. 4 റക്അത്ത് ഒന്നിച്ച് നിസ്കരിച്ചാൽ നിസ്കാരം തന്നെ ബാത്തിലാവും, ശരിയാവൂല. 2, 2, 2, 2 നിസ്കരിക്കുള്ളൂ. തന്നെയല്ല ചോദ്യത്തിൽ പറയുന്നത് എന്താണ്? വിത്തർ എത്രയായിരുന്നു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചിരുന്നത്? മറ്റേ അരി എത്രയെന്ന് നോക്കുമ്പോ പയറഞ്ചായി എന്നല്ലല്ലോ മറുപടി പറയല്. ഏ അരി എത്രയെന്ന് ചോദിച്ചാ പയറഞ്ചായി എന്നാ മറുപടി പറയാ? വഹാബി മനസ്സിലാക്കി അങ്ങനെ ചോദ്യക്കാരന്റെ ചോദ്യം അതിനാ വഹാബി എന്ത് ചെയ്യുന്ന ആ ചോദ്യം കട്ട് ചെയ്ത് കളയാം. അംബിയനിയൻ വിത്തിർ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ചോദ്യം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിത്തറിനെ പറ്റി പറഞ്ഞിരിക്കും. അപ്പം വിത്തർ റമളാനാണെന്ന് എഴുതിയിട്ടും ഏറെ സ്ഥിരീകരിക്കില്ല.
അതുപോലെ തന്നെ റമദാൻ അല്ലാത്തപ്പോഴും 11 തന്നെ, റമദാനിലും 11 തന്നെ വിത്തറ്. അത് പതിവായി നിസ്കരിക്കുന്ന നിസ്കാരത്തെ പറ്റിയ ചോദ്യം, പതിവായി നിസ്കരിക്കുന്ന നിസ്കാരത്തെ പറ്റിയാണ് ആയിഷ ബീവിയുടെ മറുപടി. അത് തന്നെയല്ല, നന്നാല് റക്അത്ത് വീതം നിസ്കരിച്ചിട്ട് പിന്നെയാണ് ലാസ്റ്റ് 3 റക്അത്ത് നിസ്കരിക്കുന്നത്. ഇതുകൊണ്ടൊക്കെ റമദാനിലെ പ്രത്യേക നിസ്കാരമാവുന്ന ഖിയാമ റമദാൻ എന്നോ തറാവീഹ് എന്നോ പറയുന്ന നിസ്കാരം അല്ല ആയിഷ ബീവിയോട് ചോദിച്ചതും മതിയായിരിക്കുന്നു മുൽമുഅ്മിനീൻ ബീവി ആയിഷ റളിയല്ലാഹു തആല മറുപടി പറഞ്ഞതും. രണ്ടും തറാവീഹിനെ കുറിച്ചല്ല, കാരണം അത് പതിവായി നിസ്കരിച്ചിരുന്ന് തങ്ങൾ കാണിച്ചു കൊടുത്തിട്ടില്ല, മറിച്ച് അത് 3 ദിവസം മാത്രം, അതന്നെ റമദാനിന്റെ അവസാനപ്പത്തിൽ ഒറ്റയിട്ട രാത്രികളിൽ 3 രാത്രി മാത്രമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ച് കാണിച്ചത്. പിന്നീട് പറഞ്ഞത് സല്ലു അയ്യുഹന്നാസ് ഫീ റിഹാലിക്കും, ഓ ജനങ്ങളെ ഇതിന് ഫർളായി പോയാൽ പിന്നെ അത് പാവപ്പെട്ട പിൻഗാമികൾക്ക് അത് ബുദ്ധിമുട്ട് വരും, അതുകൊണ്ട് നിങ്ങൾ അവനവന്റെ സൗകര്യം പോലെ അവിടവിടങ്ങളിൽ വെച്ച് നിസ്കരിച്ചോളൂ. ഈ നിസ്കാരമാണ് പിന്നീട് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലത്ത് ഇനി ഫർളാക്കപ്പെടും എന്ന് പേടിയില്ലാത്തത് കൊണ്ട് ഒരു ഇമാമിന്റെ നേതൃത്വത്തിൽ ഒന്നായി ജമാഅത്തായി പുനഃസംഘടിപ്പിക്കപ്പെട്ടത് എന്ന് പറയണം. കാരണം തങ്ങളും ജമാഅത്തായി തന്നെ നിസ്കരിച്ച് പിന്നീട് ഇടക്ക് ചില ഉസുറുള്ളത് കൊണ്ട് അവനവൻ നിസ്കരിക്കാൻ പറഞ്ഞതാ, ആ ഉസുർ നീങ്ങിയതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 3 ദിവസം കാണിച്ചു കൊടുത്ത ആ ജമാഅത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശേഷം ഖലീഫ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് പുനഃസംഘടിപ്പിച്ചതാണ്. ഈ നിസ്കാരം റമദാനിൽ മാത്രമുള്ള നിസ്കാരമാണ് ഈ 3 ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത്. അപ്പൊ അങ്ങനെ ഒരു പ്രത്യേക നിസ്കാരമില്ല എന്ന് പറയുന്നത് ഇജ്മാഅനെ നിഷേധിക്കലാണ്. അട്ടെ, ഞാൻ വിഷയത്തിലേക്ക് ഒന്നും പറഞ്ഞില്ലാന്ന് വേണ്ടാന്ന്, പിന്നെ അതിനെ പറ്റിയൊക്കെ ഉള്ള ചർച്ച കേട്ട് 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 നമ്മളെ ചെവി തയമ്പായി ആ ജാതി, ഞാൻ അതിനെ പറ്റി ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഓട്ടെ, വയ്യ, എന്നാൽ ഈ തറാവീഹ് നിസ്കാരം ഐശുറൂന റക്കാത്തൻ 20 റക്കാത്താവുന്നു, എന്തോ ഒരു മെസ്സേജ് ഒക്കെ വരുന്നുണ്ട്, ആരൂരെ കട്ട് വരുന്നുണ്ടോ, കട്ട് വരുന്നിട്ടുണ്ടോ, ഇവിടെ എന്തോ ഒരു കാവി നിറത്തിലുള്ള മെസ്സേജ് ഇങ്ങനെ ഇടക്ക് കാണുന്നുണ്ട്. എന്നാ മതി, പ്രശ്നം കാക്കട്ടെ. ബി അശ്രി തസ്ലീമാത്തി കണ്ടോ, 10 സലാം കൊണ്ട് 20 റക്കാത്ത് എന്ന് പറഞ്ഞാൽ നിർബന്ധ. 10 സലാം കൊണ്ട് 20 റക്കാത്താണ്, ഈ രണ്ട് ഈ രണ്ട് ഈ രണ്ട് റക്കാത്തായിട്ട് നിസ്കരിച്ചാലേ തറാവീഹ് ശഹിയാവൂ, വുജൂബാണത്. ഈ രണ്ട് റക്കാത്തിൽ സലാം വിട്ട് ഇങ്ങനെ 10 സലാം കൊണ്ട് 2 റക്കാത്ത് വീതം 20 റക്കാത്ത് റമദാനിൽ പ്രത്യേകമുള്ള സുന്നത്ത് നിസ്കാരമാണ്. അത് ഫീ കുല്ലി ലൈലത്തിൻ മിൻ റമദാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒറ്റയിട്ട അവസാന 10 3 രാത്രികളിലേ അത് നിസ്കരിച്ച് കാണിച്ചു തന്നിട്ടുള്ളൂങ്കിലും പിന്നീട് അവനവന്റെ സൗകര്യത്തെ നിസ്കരിക്കാൻ പറഞ്ഞതുകൊണ്ടും സ്വഹാബത്ത് പതിവാക്കിയത് നബി തങ്ങൾ അറിഞ്ഞിട്ട് അതിനെ നിഷേധിക്കാത്തത് കൊണ്ടും എന്നും സുന്നത്താണെന്ന് സ്ഥിരപ്പെട്ടു. പിന്നീട് ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലത്ത് പുനഃസംഘടിപ്പിക്കപ്പെട്ടപ്പോൾ എല്ലാ രാത്രികളിലും അത് നിസ്കരിച്ചിരുന്നു എന്നതുകൊണ്ടും റമദാനിൽ മുഴുവനായും ഈ പ്രത്യേക നിസ്കാരം സുന്നത്തുണ്ട് എന്ന് സ്ഥിരപ്പെട്ടു. എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ അങ്ങനെയാണ് അതിന്റെ കാര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ 3 ദിവസം നിസ്കരിച്ചതായിട്ടേ സ്ഥിരപ്പെട്ടിട്ടുള്ളൂ. എന്നാൽ എന്നും നിസ്കരിക്കണം എന്ന് സുന്നത്താണെന്ന് പറയാൻ കാരണം എന്താ, ബാക്കിയുള്ള ദിവസം നിങ്ങൾ സൗകര്യം പോലെ നിസ്കരിച്ചോളൂ എന്ന് നബി തങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. അതിന്റെ പുറമെ ഇവർ നിസ്കരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്, അത് നബി തങ്ങൾ അംഗീകരിച്ചപ്പോൾ അത് സുന്നത്തായി. പിന്നീട് ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലത്ത് അത് ജമാഅത്ത് പുനഃസംഘടിപ്പിച്ചപ്പോൾ 1 മുതൽ എല്ലാ രാത്രികളിലും നിസ്കരിച്ചിട്ടുണ്ട്. അത് മുസ്ലിം ഉമ്മത്ത് പിൽക്കാലത്ത് തുടർന്നു പോരുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് റമദാനിന്റെ 1 മുതൽ ലാസ്റ്റ് വരെയുള്ള എല്ലാ രാത്രിയിലും ഈ പ്രത്യേക നിസ്കാരം സുന്നത്തുണ്ട് എന്നത്. എന്താ ലി ഖബരി മങ്കാമ റമദാന ഈമാനം വഹ്തിസാബൻ غفر له ما تقدم من ذنبه. 3 ദിവസം നിസ്കരിച്ച് കാണിച്ചു കൊടുത്തുള്ളെങ്കിലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മങ്കാമ റമദാന ആരെങ്കിലും ഖിയാമ റമദാൻ നിസ്കാരം നിർവഹിച്ചാൽ ഈമാനൻ അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിച്ചവനായിക്കൊണ്ടും വാത്തിസാബൻ ഈ ചെയ്യുന്ന നിസ്കാരം കൊണ്ട് അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും ഒരാൾ ഖിയാമ റമദാൻ നിസ്കരിച്ചാൽ غفر له ما تقدم من ذنبه അവന്റെ കഴിഞ്ഞുപോയ ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് റമദാനിൽ മൊത്തം സുന്നത്താണ്.
പ്രത്യേക സംസ്കാരമാണ് എന്നറിയ നേരത്തെ ഞാൻ വായിച്ചു ബുഖാരി മുസ്ലിം റിവായത്ത് ചെയ്ത ഹദീസ്, അതാണ് പ്രത്യേക സുന്നത്തുണ്ട് എന്നുള്ളത്. ഇതല്ല റമളാൻ ആദ്യം മുതൽ അവസാനം വരെ സുന്നത്തുണ്ട് എന്നുള്ളതിനാണ് ഇത്തട്ടി ഹദീസ്. അവ രണ്ടും രണ്ടാണ്. മൂന്ന് ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചിട്ടുള്ളൂ. നബി ചെയ്തത് ചെയ്യാൻ പാടുള്ളൂ, അല്ലാതെ ചെയ്യാൻ പറ്റൂല എന്ന് പറയുകയാണെങ്കിൽ വഹാബി ആകെ ഒടൂല പത്തില് ഏഴ് ദിവസം മാത്രം ബാക്കി ഉണ്ടാവുമ്പം ഒറ്റട്ട മൂന്ന് രാത്രികളിൽ മാത്രമേ ഇത് നിസ്കരിക്കാൻ പാടുള്ളൂ. അങ്ങനെ ഇതെല്ലാം ചെയ്ത് കാണിച്ചിട്ടുള്ളൂ. എന്നാൽ ഈ ഹദീസ് അങ്ങനെയല്ല. മങ്കാമ റമളാൻ, റമളാൻ മാസം ആദ്യം മുതൽ അവസാനം വരെ എല്ലാ രാത്രിയിലും ഖിയാമ റമളാൻ പെട്ടു കേട്ടോ. വയജിബു തസ്ലീമു, സലാം വീട്ടൽ വുജൂബാണ്. മിങ്കുല്ലി റക്കായത്തൈനി, എല്ലാ ഈ രണ്ട് റക്കായത്തിലും സലാം വീട്ടൽ വുജൂബാണ്. ആയിഷ ബീവിന്റെ മറ്റേതുണ്ടല്ലോ മാക്കാനേ ചെയ്തു, അയില് ആ ഹദീസിനെ ബാക്കി ഓതരില്ല. ചോദ്യം അംബിഇനി അംബിത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഭാഗം മുറിച്ചിട്ടാ ഓതുക. അതുപോലെ തന്നെ യുസല്ലി അർബൻ ഫലാതസ് അൻ തൂലിഹിന്ന വഹസനിഹിന്ന, നാല് റക്കായത്ത് ഒന്നിച്ച് നിസ്കരിക്കും, അതിന്റെ നീട്ടവും ചൊറുക്കും ചോദിക്കേണ്ട, അത്ര ഉസാറാണ്. ആ ഭാഗം ഭാവി കക്കലാണ്. കാരണം ആ നാല് റക്കായത്ത് ഒന്നിച്ച് നിസ്കരിക്കാൻ തറാവി മുസ്ലിം ലോകത്തിന് അറിയില്ല. അപ്പൊ അതായത് മുറിച്ചിക്ക, അങ്ങേ തരും ഇങ്ങേ തരും, മീൻ നന്നാക്കും പോലെ, മനസ്സിലായില്ലേ? ബാലും മുറിച്ച് തരി മുറിച്ച് നടുക്കണ്ടം കൊണ്ട് ഒരുക്കണ പരിപാടിയാ വഹാബിക്ക്. ആ അപ്പൊ ഇനി ഫലവ് സ്വല്ല, ഒരാൾ നിക്കരിച്ചു അർബൻ. ആയിഷ ബീവിന്റെ ഹദീസ് പറഞ്ഞതുപോലെ അർബൻ മിന്നാ, ഈ തറാവി നിസ്കാരത്തിൽ നിന്ന് നാല് റക്കാത്ത് നിസ്കരിച്ചു, ബി തസ്ലീമത്തിൽ ഒരു സലാം കൊണ്ട് നിസ്കരിച്ചാൽ എന്തോ സിഹ തറാവി എന്നെ സഹിയല്ല. അപ്പൊ ആയിഷ ബീവി പറഞ്ഞ നാല് റക്കാത്ത് നിസ്കരിച്ചു എന്നാണല്ലോ. അയിന് എന്നെ മോനെ, അത് തറാവീനെ പറ്റിയല്ല ചോദിച്ചത്, വിത്തറിനെ പറ്റിയാണ്. വിത്തറിനെ പറ്റി ചോദിച്ചപ്പം നബ്സല്ലാഹു അലൈഹി സ്വലം തങ്ങളുടെ വിത്തറിനെ പറ്റിയാണ് ആയിഷ ബീവി പറഞ്ഞത്. വിത്തർ നാല് റക്കാത്തല്ല, പതിനൊന്നും ഒന്നിച്ചു വേണമെങ്കിലും നിസ്കരിക്കാം. മനസ്സിലായില്ലേ? ഇനി വേണ്ട, എട്ട് റക്കാത്ത് ഒന്നിച്ചു വേണമെങ്കിലും നിസ്കരിച്ചിട്ട് പിന്നെ മൂന്ന് വേറെ നിസ്കരിക്കാം. ഈ രണ്ട് ഈ രണ്ട് അങ്ങനെയും ആവാം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പലപ്പോഴും നാലും നാലും നിസ്കരിച്ചിട്ട് പിന്നെ മൂന്ന് നിസ്കരിക്കലായിരുന്നു. അതുകൊണ്ട് ആയിഷ ബീവി അങ്ങനെ പറഞ്ഞു കൊടുത്തത്, അത് തറാവീഹ് അല്ല, തറാവീഹിൽ നാല് റക്അത്ത് ഒന്നിച്ച് നിസ്കരിച്ചാൽ നിസ്കാരം തന്നെ സഹീഹല്ല. ബിഖിലാഫി സുന്നത്തു ദുഹ്രി വൽ അസ്രി, ദുഹ്റിന്റെ സുന്നത്ത് രണ്ട് റക്അത്ത് വീതം നിസ്കരിക്കാം, നാല് റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കാം. അസർ രണ്ട് റക്അത്ത് വീതം നിസ്കരിക്കാം, നാല് റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കാം. ദുഹ രണ്ട് റക്അത്ത് നിസ്കരിക്കാം, അല്ലെങ്കിൽ ഒരാൾ എട്ട് റക്അത്ത് ഒന്നിച്ചാണ് നിസ്കരിച്ചു, ഒരു കുഴപ്പമില്ലല്ലോ. അതുപോലെ അല്ല തറാവീഹ്, തറാവീഹ് ഈ രണ്ട് റക്അത്ത് തന്നെ നിസ്കരിച്ചു കൊള്ളണം. വിത്രു അങ്ങനെ തന്നെ, വിക്ര് നാലീച്ച നിസ്കരിക്ക, അല്ലെങ്കിൽ എട്ടും ഒന്ന് നിസ്കരിക്ക, അല്ലെങ്കിൽ പത്തും ഒന്ന് നിസ്കരിക്ക, ഒക്കെ നിസ്കരിക്കാം. അതെ, അപ്പൊ ഈ രണ്ട് റക്അത്തിൽ സലാം വീട്ടിക്കൊണ്ട് പത്ത് സലാമിലായി 20 റക്അത്ത് റമളാൻ ആദ്യം മുതൽ അവസാനം വരെ സുന്നത്തുള്ള പ്രത്യേക നിസ്കാരമാ. അപ്പൊ നിസ്കരിക്കുമ്പോ എന്താ നിയ്യത്ത് ചെയ്യേണ്ടത്? ഈ നിസ്കാരം കൊണ്ടോ നിയ്യത്ത് ചെയ്യണം. അത്തറാവിഹ, ഒരു പക്ഷേ തറാവി നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യ. ഔ ഖിയാമ റമളാന, കണ്ടോ, മങ്കാമ റമളാന എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് അങ്ങനെ നിയ്യത്ത് വെക്കാ, ഉസല്ലി ഖിയാമ റമളാൻ, ഖിയാമ റമളാൻ ഞാൻ നിസ്കരിക്കുന്നു എന്നോ, അല്ലെങ്കിൽ ഖിയാമ റമളാനിൽ നിന്ന് രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നു എന്നോ ഒക്കെ കരുതാം. അല്ലെങ്കിൽ തറാവീഹ് ഞാൻ നിസ്കരിക്കുന്നു എന്നോ, അല്ലെങ്കിൽ തറാവീഹിൽ നിന്നുള്ള രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നു എന്നോ കരുതാം. ഇനി വേറെ വഫീ റുഹാനായി തറാവി നിസ്കാരം നിർവഹിക്കല് അവലൽ വഖ്തി, വഖ്തിന്റെ ആദ്യത്തിൽ അവലോഖത്ത് എന്ന് പറഞ്ഞപ്പോളാ നിഷാസ്കരിച്ച ഉടനെ. നിഷാസ്കരിച്ച ഉടനെ എന്ന് പറഞ്ഞാൽ ഒരാള് ജമ്മാക്കി മഹരിബും ഇഷാവും കൂടി ജമ്മാക്കി മഹരിബിന്റെ സമയത്ത് സ്കരിച്ച് കൂട്ടിക്കോളി, എന്നാ അപ്പൊ തന്നെ തറാവി നിസ്കരിക്കാം. കേട്ടോ, മദീന യാത്രക്കാർക്കൊക്കെ പലപ്പോഴും മഹരിബ് നിസ്കരിച്ചായിട്ട് പോരണമെന്ന് ബോധ്യണ്ട്. എന്നാ പിന്നെ ഇഷാ കഴിഞ്ഞ് തറാവി കഴിയുമ്പോൾ തന്നെ നേരം പോകും. അപ്പൊ എന്ത് ചെയ്യാ, മഗരിബും മെഷാവും കൂടി മെഷായിനെ മഗരിബിലേക്ക് മുന്തിച്ച് ജമ്മാക്കിയാണ് നിസ്കരിച്ചു. ഉടനെ തന്നെ തറാവിയും നിസ്കരിച്ചു, വിത്തറും നിസ്കരിച്ചു, ഒക്കെ ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല. ഇഷാ നിസ്കരിച്ചതിന് ശേഷമാവണം എന്നത് ഷർത്താണ്. എന്നാൽ വഫീരു അവ്വലുൽ വഖ്തി, വഖ്തിന്റെ തുടക്കത്തിൽ ഈ തറാവി നിസ്കാരം നിർവഹിക്കലാണ് അഫ്ളു മിൻ ഫീലിഹ അസ്നാഅഹു, വഖ്തിന്റെ മധ്യത്തിൽ ഇടക്ക് വെച്ച് നിസ്കരിക്കുന്നതിനെക്കാട്ടിന് അഫ്ളു. ബാദന്നൗമി ഉറങ്ങി എണീച്ചിട്ട്, ഉറങ്ങി എഴുന്നേറ്റ് വിത്ര നിസ്കരിക്കുന്ന തറാവി നിസ്കരിക്കുക എന്നാൽ തഹജ്ജുദുമായി തറാവിയുമാണല്ലോ. എന്നാൽ അതിനേക്കാളും നല്ലത് നിഷാസ്കരിച്ചു കഴിഞ്ഞ ഉടനെ നിസ്കരിക്കലാണ്. കാരണം എന്താ,
ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലത്ത് ബഹുമാനപ്പെട്ട ഉബൈ റളിയല്ലാഹു തആല അൻഹു തങ്ങളുടെ നേതൃത്വത്തിൽ ഉമർ ഫാറൂഖ് തങ്ങള് തറാവി നിസ്കാരത്തിന്റെ ജമാഅത്ത് സംഘടിപ്പിച്ചത് ഇശാ നിസ്കരിച്ചു കഴിഞ്ഞ ഉടനെയായിരുന്നു. ബഹുമാനപ്പെട്ട സഹാബത്ത് പിന്നീട് തുടർച്ചയായി ഖുലഫാ റാഷിദീങ്ങളുടെ കാലത്തും അതിനുശേഷവും അങ്ങനെയാണ് ചെയ്തു പോകുന്നത്. അപ്പൊ മുസ്ലിം ഉമ്മത്തിന്റെ അമലി ഇജ്മാൽ കൊണ്ട് ഇശാ നിസ്കരിച്ച് ഉടനെ നടന്നതായാണ് കാണുന്നത്. അപ്പൊ അതാണ് അഫ്ളൽ. ഖിലാഫ ലിമം വഹിമഹുൽ ഹലീമി ലിമാ വഹിമഹുൽ ഹലീമി, ഇമാം ഹലീമി തങ്ങൾ ഊഹിച്ചത് എതിരി എന്ന് പറഞ്ഞാൽ ഇമാം ഹലീമി തങ്ങൾ പറയുന്ന അങ്ങനെയില്ല. എന്താണ് ലാസ്റ്റ് നിസ്കരിക്കലാണ്, അങ്ങനെ ചെറിയൊരു സൂചന ഉണ്ടാണ് ഹദീസിൽ. എതിര് ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു സംഘടിപ്പിച്ചു തറാവി ജമാഅത്തായിട്ട്. അങ്ങനെ പിന്നീട് ഒരു ദിവസം ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു അബ്ദുറഹ്മാൻ ബിൻ അബ്ദുൽ ഖാരി തന്റെ അംഗരക്ഷകരെ പോലെ രാത്രി കൂടെ ഉണ്ടാണാള അബ്ദുറഹ്മാൻ ബിൻ അബ്ദുൽ ഖാരിയും ഖലീഫ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ നൈറ്റ് പെട്രോളിങ് എന്ന് പറയാ, അങ്ങനെ രാത്രി ഇങ്ങനെ നടക്കുന്ന ഇടക്ക് പള്ളിയുടെ സമീപത്തെത്തി. അപ്പോ ഉബൈ റളിയല്ലാഹു തആല അൻഹു ഇമാമുണ്ട്, പള്ളി നിറയെ ആളുകൾ അദ്ദേഹത്തെ തുടർന്ന് നിസ്കരിക്കുന്നുണ്ട്, നല്ല ജമാഅത്ത്. അപ്പൊ എന്ത് പറഞ്ഞു, നിഅമത്തുൽ ബിദഅത്തു ഹാദിഹി, ഈ പുതിയ നടപടി വളരെ നന്നായിട്ടുണ്ട്. മറ്റ് ഓരോരുത്തരും ഒറ്റയും തറ്റി അവിടെയും പടിയായിട്ടുള്ള ഇപ്പൊ ഒരു ജമാഅത്തായിട്ട് ആ ഭംഗിയായി, എന്തൊരു നല്ലത്. പക്ഷേ എന്ന് ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു, എന്നാൽ ഇപ്പോൾ തന്നെ നിസ്കരിച്ചു പോയി കിടന്നുറങ്ങുന്നതിനേക്കാളും ഉത്തമമായി തോന്നുന്നത് ഇപ്പൊ തൽക്കാലം പോയി കിടന്നുറങ്ങി രാത്രി അവസാന സമയത്ത് എഴുന്നേറ്റ് ഈ നിസ്കാരം നിർവഹിക്കുന്നതാണ് കുറച്ചുകൂടി മെച്ചം എന്ന് പറഞ്ഞൊരു കൗലുണ്ട്. അത് ആയിരിക്കാം ചിലപ്പോൾ ഇമാം ഹലീമി അങ്ങനെ പറയാൻ കാരണം. ഏതായാലും ആട്ടെ, സഹാബത്ത് മുതൽക്ക് ഇങ്ങോട്ടുള്ള അമലിയ ഇജ്മാ അത് ഇശാ നിസ്കരിച്ച് ഉടനെ നിർവഹിക്കുന്നതാണ്. അപ്പൊ അതാണ് അഫ്ളൽ. അല്ലെങ്കിൽ മഫ്ളൂലായ ഒന്നിന്റെ മേൽ ഇത്രയും നീണ്ട സംവത്സരങ്ങൾ മുസ്ലിം ഉമ്മത്തിന്റെ ഇജ്മായിയായ അമല് വരൂല. അപ്പൊ അതാണ് അഫ്ളൽ. ഇനി സുമ്മിയത്ത് ഹദീസിലിപ്പം മങ്കാമ റമദാനല്ലേ പറഞ്ഞിട്ടുള്ളൂ, തറാവി എന്നൊന്നും പറഞ്ഞിരിക്കല്ലോ. ഈ തറാവി എന്നുള്ള പേര് എവിടുന്നാ കിട്ടിയതെന്ന്? ഔ പേരുമല വലിയ ഏ, നിങ്ങളെ മുജാഹിദ് എന്നുള്ള പേര് എവിടുന്നാണോ കിട്ടിയത്? അങ്ങനെ ഉണ്ടോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് മുജാഹിദ് കമ്മിറ്റി പ്രസിഡന്റ് ആരേനി നദ്വത്തുൽ മുജാഹിദീന്റെ, അല്ലെങ്കിൽ അന്നത്തെ ജനറൽ സെക്രട്ടറി ആരേനി? ഇതൊക്കെ വെറുതെ കാര്യമില്ലാത്ത ഓരോന്ന് ചൊറിച്ചില് എന്നാണ് അതിന് പറയാം. അതിനൊന്നും ഒരു മാനയില്ല. പേര് നിങ്ങൾ തറാവി എന്ന് അറിയണേ, നിങ്ങൾക്ക് അലർജി ഉണ്ട് നിങ്ങൾ തറാവി എന്ന് അറിയണ്ട, നിങ്ങൾക്ക് യാമറമാന്ന് അറിഞ്ഞോളി. പേരുമല അപ്പൊ അത്ര വലിയ കാര്യം. വേറെ കൊടുക്കലുണ്ട്, ഓടുന്ന നായന്റെ ഒരു മുഴം മുമ്പിൽ എറിയാന്ന് പറഞ്ഞിട്ട് തത്വമുണ്ട് അരൂര്. അരൂരിന് അറിയില്ലേ, ഓടുന്ന നായന്റെ ഒരു മുഴം മുമ്പിൽ എറിയാൻ, അത് ഹിക്മത്താ. വഹാബി അത് ഉപയോഗിച്ചതാണ്. എന്താ ഉപയോഗിച്ചറിയോ? തറാവീഹ് എന്ന് പറഞ്ഞാല് മൗലവിയെ ഏതാണ് ലഫ്ള്, അത് മുഫറദാണോ ജമ്മാണോ എന്നൊരു മോജാരിറ്റി ചോദിച്ചു നിൽക്കുക. മൗലവിക്ക് അത് തിരിഞ്ഞോളൊന്നില്ല. ഇനി തിരിഞ്ഞില്ലാ എന്നാ കുട്ടി മോജാരി പറയുന്ന അറിയുമ്പോ മോജാരി പറഞ്ഞ അത് തെർവീഹത്ത് എന്ന ലഫ്ളിന്റെ ജമ്മാണ് തറാവീഹ് എന്ന്. ആയിക്കോട്ടെ, അപ്പൊ തറാവീഹ് എന്ന് പറഞ്ഞാൽ വിശ്രമങ്ങൾ ഉടയ നിസ്കാരം നായി. വിശ്രമ നിസ്കാരം എന്നല്ല, വിശ്രമങ്ങൾ ഉള്ള നിസ്കാരം, വിശ്രമം ഉടയ നിസ്കാരം എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ വിശ്രമങ്ങൾ എന്ന് പറയുന്ന അറബിയിൽ ഒരു തത്വമുണ്ട്, അഖല്ലുൽ ജമ്മി സലാസത്തുൻ എന്നാണ് അതിലെ പ്രബലമായ അഭിപ്രായം. ചുരുങ്ങിയത് മൂന്നെങ്കിലും ഉണ്ടെങ്കിലേ ജമ്മാക്കാൻ പറ്റുള്ളൂ. അപ്പൊ മൂന്ന് തെർവീഹത്തെങ്കിലും ഉണ്ടെങ്കിലേ എന്ത് പറ്റുള്ളൂ, തറാവീഹ് എന്ന് പേര് പറയാൻ പറ്റുള്ളൂ. അപ്പൊ നാല് റക്കായത്ത് നിസ്കരിച്ചതിന് ശേഷം ഒരു തെർവീഹത്ത്, പിന്നെ നാല് നിസ്കരിച്ചപ്പം രണ്ട് തെർവീഹത്ത്, പിന്നെ നാല് നിസ്കരിച്ചപ്പോ മൂന്ന് തെർവീഹത്ത്. തെർവീഹത്ത് അറിയണമെങ്കിൽ രണ്ട് പ്രവൃത്തിയുടെ ഇടയിലുള്ള വിശ്രമമാവണം. അപ്പോ മൂന്നാമത്തെ തെർവീഹത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു നാല് റക്കയത്തൂടി എന്തായാലും ആണല്ലോ. അപ്പൊ എത്ര കുട്ടിയൊക്കെയാണ്? ഏ, നാലും നാലും എട്ട് റക്കയത്ത് നിസ്കരിച്ചപ്പോ ഒരു തെർവീഹത്ത്, എട്ടും നാലും പന്ത്രണ്ട് നിസ്കരിച്ചപ്പോ രണ്ട് തെർവീഹത്ത്, പന്ത്രണ്ടും നാലും
പതിനാറ് നിസ്കരിച്ചപ്പോൾ മൂന്ന് തറവിയത്ത് കണ്ടോ, ചുരുങ്ങിയത് തറാവേഹ് എന്ന് പേര് പറയുകയാണെങ്കിൽ പതിനാറ് റക്കാത്തെങ്കിലും നിസ്കരിക്കണം. വഹാബി പൊളി അഞ്ഞ എവിടെയെങ്കിലും പോണോ? അപ്പൊ തറാവേഹ് എന്നുള്ള പേര് തന്നെ വേണ്ട, പൊട്ടില്ലല്ലോ. ഇതാ ഓൽക്ക് ഈ തറാവേഹ് എന്ന് പേര് അറിയുന്നതുകൊണ്ടുള്ള പൊളിയുടെ, അല്ലാതെ ഓൽക്കറിഞ്ഞൂടെ. പണ്ട് സലപ്പിയ എന്ന് പറഞ്ഞിട്ടൊരു പേരുണ്ടോ ഒരു സംഘടനക്ക്? അല്ലെങ്കിൽ വഹാബി എന്ന് പറഞ്ഞിട്ടൊരു പേരുണ്ടോ സംഘടനക്ക്? അല്ലെങ്കിൽ നദുവത്തുൽ മുജാഹിദീൻ എന്ന് പറഞ്ഞിട്ട് സംഘടനക്ക് പേരുണ്ടോ ഇസ്ലാമില്? ഇല്ല. പിന്നെ ഇല്ലെങ്കിൽ പിന്നെ പേര് പറയുന്നതിന് കുഴപ്പമുണ്ടോ? ഇല്ല. പിന്നെ അതിനോടില്ലാത്തൊരു അലർജി അവിടുന്ന ഈ തറാവീനും തെറാവീനും വന്ന അലർജി അവിടുന്നല്ല. ഏയ്, ഇത് ഓടുന്ന പട്ടിന്റെ ഒരു മുഴുവൻ മുമ്പ് എറിയാന്ന് പറയണ അതിവളവാ വഹാബി ചെയ്തത്. അതായത് തറാവീഹ് എന്ന് പേര് വഹാബി സമ്മതിച്ചു കഴിഞ്ഞാൽ കുടുങ്ങി. ചുരുങ്ങിയത് പതിനാറ് റക്കയത്തെങ്കിലും നിസ്കരിക്കണം, അതിന് ആ തറാവീഹ് ചെയ്യാവൂല. അപ്പോൾ ആ വണ്ടിയും പരക്കൊന്നും നിൽക്കണ്ട, ആദ്യം തന്നെയാണ് പറയുക തറാവീഹ് എന്നുള്ള പേര് എന്റെ പിന്നിലെത്താണ്. ആ പേര് പറയാൻ പാടില്ല, ഹദീസിലില്ല. എന്താ പറയാ, ജദുവത്തുൽ മുജാഹിദീൻ എന്നുള്ള പേര് ഹദീസിലുണ്ട? ഏ, കേരള സലഫി സംഘം എന്ന് പറഞ്ഞിട്ട് ഹദീസിലുണ്ട? പിന്നെ നിങ്ങൾ എന്താ അങ്ങനെ പേര് അറിയണത്? അതൊന്നല്ല, പേര് പറയാണ്ടതിന് കുഴപ്പമില്ല, നോക്കി അറിഞ്ഞൂടായല്ല. ഇത് കൊല്ലിക്ക് കൊടുങ്ങും തറാവീഹ് എന്ന് പേര് പറഞ്ഞാൽ. ചുരുങ്ങി പതിനാറൊക്കെ തന്നെ നിങ്ങൾ നിസ്കരിക്കേണ്ടി വരും, മനസ്സിലായില്ലേ? എട്ടും നിക്കേരിച്ചിട്ട് മിത്രം നിക്കേരിച്ച് മൂന്നും തട്ടി പോകാൻ പറ്റൂല. പതിനാറും മിത്രം നിക്കേരിക്കേണ്ടി വരും. അപ്പൊ ചുരുങ്ങിയ 21 അല്ലെങ്കിൽ 19 ആയില്ലേ? 16 തറാവി നിസ്കരിച്ച് മൂന്ന് മിത്രം നിസ്കരിക്കുമ്പോ 19 ആവൂലേ? ഇനിയിപ്പം മൗലോ, ഇനി നാട്ടിൽ ഈ കച്ചറും കുരുമാരും ഒക്കെ ഉണ്ടാക്കുന്ന ഇപ്പൊ ഒരു റക്കത്തിന് വേണ്ടിട്ടല്ലേ ഹല്ലി വല്യ ഒരു റക്കത്തൂടിയാണ് നിക്കേരിച്ചുകൂടി. ഇന്ന പ്രശ്നം തീർന്നല്ലോ. അതിനാദ്യം തന്നെ പറയാം മൗലാരെ, ഞങ്ങൾ ആദ്യം തന്നെ തറാവി എന്ന് പറയാൻ പാടില്ല എന്നാണ് അഭിപ്രായം. കാരണം എന്താ, തറാവി എന്ന് പറഞ്ഞാൽ കൊല്ലിക്ക് കൊടുങ്ങുകയെ, അതാ പ്രശ്നം. അല്ലാതെ തൊല്ല പേരിനോടല്ല അലർജി. ആ പേര് പറഞ്ഞാൽ വന്ന് കൗത്തിന് കൊടുങ്ങുന്ന കെണി പേടിച്ചിട്ടാണ് ഒരു തറാവി എന്ന് പറയാൻ പാടില്ല. ആരും നമ്മൾ പൈമ്പിൽ വാശം പിടിക്കുന്നില്ല. നമ്മൾ പറയുന്നത് ഉമ്മത്തിന്റെ ഇജ്മാആണ്, അതുകൊണ്ട് 20 നിസ്കരിക്കണം. അതോടുകൂടി പേരുങ്ങൾ ഖിയാമ റമദാൻ എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. തറാവി എന്ന് പറഞ്ഞാൽ നിയ്യത്തിൽ അങ്ങനെ തന്നെ തറാവി നിസ്കരിക്കുന്നു, ഒന്ന് നിയ്യത്തക്ക ഖിയാമ റമദാൻ നിസ്കരിക്കുന്നു, രണ്ടു വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനി എന്താ അങ്ങനെ ഒരു പേര് തരാൻ കാരണം? സുമ്മിയത്ത് തറാവി, ഈ നിസ്കാരത്തിന് തറാവി എന്ന് പേര് പറയപ്പെട്ടു. അതിന്റെ കാരണം ലി അന്നഹും, കാരണം മഹാന്മാരായ സ്വഹാബാ കിറാമുകളും സലഫു സാലിഹീങ്ങളും ഒക്കെ കാനു, അവരായിരുന്നു യസ്തരീഹുന ഇസ്തിറാഹത്ത് ചെയ്യും കേട്ടോ. ആ തറാവി എന്ന് പേര് പിൽക്കാലത്ത് വന്നതായി പേര് പറയാനുള്ള ന്യായം പറയുന്നത്. അതിന്റെ കാരണം ലി അന്നഹും, കാരണം ഈ സ്വഹാബത്ത് ഉൾപ്പെടെയുള്ള സലഫുസാലിഹീങ്ങൾ, സ്വഹാബത്താണ് തുടങ്ങി വെച്ച്, സ്വഹാബത്ത് മുതൽക്കുള്ള സലഫുസാലിഹീങ്ങൾ കാനു, അവരായിരുന്നു യസ്തരീഹുന ഇസ്തിറാഹത്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഇടക്ക് വിശ്രമിക്കും. എന്താ വിശ്രമിക്കുന്നത്? നമ്മളെ നേരത്തെ പറഞ്ഞേക്ക് 20 റക്കാത്ത് വിത്രും, 20 റക്കാത്ത തറാവിയും, 3 റക്കാത്ത് വിത്രും, പിന്നെ നോൻപിന്റെ നിയ്യത്തും അവസാനത്തെ തൗബന്റെ ദുആവും ഒക്കെവാണ് കൂടിയിട്ട് 18 മിനിറ്റ് കൊണ്ട് തീർക്കുന്ന കാലല്ല അന്ന്. ദീർഘമായി തൂലി ഖിയാമിഹിം, ദീർഘമായി നിന്നുസ്കരിക്കും. ദീർഘനേരം നിന്നുസ്കരിച്ച് തന്നെയല്ല, ചിലര് നിന്ന് നിന്ന് നിന്നിട്ട് ക്ഷീണിച്ചിട്ട് വടി കുത്തി പിടിക്കാറുണ്ടായിരുന്നു എന്ന് കാണാതെ. അതുപോലെ തന്നെ ചിലപ്പോ ഒടുവിലെ 10 ആയാല് അത്താഴത്തിന്റെ സമയം കിട്ടൂല എന്ന് പേടിച്ചിട്ട് ദുആ കഴിയുന്നതിന്റെ മുമ്പ് തന്നെ അടിമകളെ നേരത്തെ വീട്ടിലേക്ക് പറഞ്ഞേക്കും ഭക്ഷണമൊക്കെ റെഡിയാക്കി വെക്കാൻ. ഈ നിസ്കാരം കഴിഞ്ഞ് എത്തുമ്പോത്തിന് വേഗം എന്തെങ്കിലും കഴിച്ചെങ്കിൽ കഴിക്കാം, അപ്പോത്തിന് സുഖിയാവും. അത്ര നീട്ടി നിസ്കരിച്ചിരുന്നു. അപ്പൊ ആ നിലക്ക് നിസ്കരിക്കുമ്പോ 4 നിസ്കരിച്ച് കഴിയുമ്പം ഒരു ചെറിയ വിശ്രമത്തിന് വേണ്ടിയിട്ട് അല്പം സമയമെടുക്കും. അപ്പം 4 നിസ്കരിച്ചിട്ട് ഒരു തെറിയത്ത്, അപ്പൊ 2 നിസ്കാരങ്ങൾക്ക് ഇടയിലാണ്. അപ്പൊ ആദ്യത്തെ 4 പിന്നത്തെ 4, അപ്പൊ ഒരു തെറിയത്ത്. ഇനി 2 3 4, അപ്പൊ 2 തെറിയത്ത്. പിന്നെ 3 4 4, അപ്പൊ 3 തെറിയത്ത്. ഇതിന്റെ പുറമെ 4 കൂടി കൂട്ടുമ്പോ 5 കൂടി കൂട്ടുമ്പോ എന്തായും ചെയ്ത് തറാവി 20 പൂർത്തിയായും ചെയ്ത്. എന്നാൽ വിശ്രമിക്കാറിഞ്ഞ വെറുതെ കുത്തിരിക്കുകയല്ല. മക്കയിലുണ്ടായിരുന്ന മഹാന്മാരെന്ന് ചെയ്തിരുന്നത് 4 നിസ്കരിച്ചിട്ട് എന്തു ചെയ്യും? ഒരു തവാഫ് ചെയ്യും. തവാഫ് ചെയ്തിട്ട് 2 തവാഫിന്റെ സുന്നത്ത് നിസ്കരിക്കും. അപ്പൊ ഇത് മദീനത്തുള്ള മഹാന്മാരറിഞ്ഞു. ഓ, മക്കത്ത് ഓൽക്ക് ഇങ്ങനെ ഒരു പുണ്യുണ്ട്. എന്താ? 4 നിസ്കരിച്ചിട്ട് തർവിയത്തിന്റെ സമയത്ത് ഒരു തവാഫും തവാഫിന്റെ 2 നിസ്കരിച്ചു.
അപ്പൊ ഞമ്മക്കോ മദീനത്ത് ഇപ്പൊ തവാഫില്ലല്ലോ. അപ്പൊ ഓരെന്താക്കി, ഇമാമാട് സലാം വീട്ടി കഴിഞ്ഞാൽ എല്ലാരും എഴുന്നേറ്റിട്ട് ഒറ്റക്ക് ഒറ്റക്ക് നാല് റക്കാത്താണ് നിസ്കരിക്കുക. എന്തിനാ? രണ്ടറക്കാത്ത നിസ്കാരം മക്കാര് തവാഫ് ചെയ്യുന്നതിന് പകരവും രണ്ടറക്കാത്ത നിസ്കാരം തവാഫിന് ശേഷം ഒരു രണ്ടറക്കാത്ത നിസ്കരിക്കുന്നതിന് പകരവും എന്ന് പറഞ്ഞാൽ അവർ ഹൈറിൽ മത്സരിക്കുകയായിരുന്നു. മനസ്സിലായില്ലേ? മക്കാര് തവാഫും തവാഫും നിസ്കാരവും നിർവഹിക്കുന്നു റമദാനിൽ ഏറെയായിട്ട്. എന്നാ ഞമ്മക്കോ അള്ളാഹു റസൂലിന്റെ സാന്നിധ്യമുള്ള പന്ന മദീനയിലും കിട്ടണല്ലോ പുണ്യം. എന്നാ നാലറക്കാത്ത മുത്തലഖ് സുന്നത്ത് നിസ്കരിക്കുക. ഇങ്ങനെ മദീനക്കാര് മാത്രം ചെയ്തു പോകുന്നിരുന്ന ഒന്നാണ്. അപ്പൊ ഈ ടൈം നമ്മുടെ വെറുതെ കുത്തരുന്ന് വേസ്റ്റ് ആക്കല്ല, മറ്റേ ഇബാദത്തുകളെ കൊണ്ട് ആ സമയത്ത് അവരെന്തായിരുന്നു സജീവമാക്കുകയും ചെയ്തിരുന്നു. എന്താ ഇപ്പൊ ഈ 20 നിസ്കരിക്കുന്നതിന്റെ യുക്തി? സിറ് എന്ന് പറഞ്ഞാല് കള്ളത്തരീക്കത്തുകാരുള്ളത് അല്ലെങ്കിൽ സിറു തൗഹീദ് സിറു തൗഹീദ് ആ സിറല്ല, ഇത് ഹിക്മത്ത്. ഇവിടെ സിറു 20 റക്അത്ത് നിസ്കരിക്കുന്നതിന്റെ യുക്തി അന്ന റവാതിബൽ മുഅക്കദത്ത ഫീ ഗൈറി റമളാന, റമളാൻ മാസം അല്ലാത്ത സമയത്തുള്ള മുഅക്കദായ റവാതിബ് സുന്നത്തുകൾ അശ്റുൻ 10 നമ്മൾ പറഞ്ഞു, ആകെ 22, അതിൽ 10 മുഅക്കദ് പറഞ്ഞു. അപ്പൊ സാധാരണ റമളാൻ അല്ലാത്ത കാലത്ത് റവാതിബ് സുന്നത്തുകളിൽ മുഅക്കദായത് 10 റക്അത്തുണ്ട്. അപ്പോൾ ഫദുഇഫത്ത് ഫീഹി റമളാനിൽ ഇത് 10 ഡബിൾ ആക്കപ്പെട്ടു, അപ്പൊ 20. അപ്പൊ റമളാനിൽ സ്പെഷ്യലായി സാധാരണ സമയത്ത് മൊക്കനായി നിസ്കരിക്കുന്നതിന്റെ ഡബിൾ സ്പെഷ്യൽ റമളാനിൽ നിസ്കരിക്കുക എന്നതാണ്. കാരണം ഈ റമളാൻ എന്നത് വഖ്തു ജിദ്ദിൻ വതശ്മീരിൻ, പരിശ്രമത്തിന്റെയും അധ്വാനത്തിന്റെയും സമയമാണ്. ഞമ്മളെ കഥയൊക്കെ പറയാതക്കാല്ലേ, പ്രത്യേകിച്ച് ഈ അറബി ലോകത്ത് സുബി ആളോടും കൂക്കും പുളിയും ഒച്ചപ്പാടും അവിടെയും ഇവിടെ ആയിട്ട് തൊള്ളിയും കാട്ടി നടന്ന് നല്ല ആൾക്കാരെന്ന് വിചാരിക്കുന്നവര് സുബി നിസ്കരിച്ച് കിടക്കും, അല്ലാത്തവര് സുബി നിസ്കരിക്കൂല. ആ കടത്താണ് കടന്നാല് അസർ താന്നിട്ടാണ് പലരും എഴുന്നേൽക്കുന്നത്. അതിന്റെ ഇടക്ക് ഖുർആൻ ഓത്തില്ല, ദുഹാ നിസ്കാരമില്ല, ഇശ്റാഖ് നിസ്കാരമില്ല, ദിക്റില്ല. മാത്രമല്ല പലർക്കും ളുഹ്ർ പോലും ഖളാ ആകുന്നു. ഇനി ചില മാന്യന്മാര് ളുഹ്ർ എഴുന്നേറ്റൊന്ന് നിസ്കരിച്ച് രണ്ടാമത് വീണ്ടും രണ്ടാം ജ്യൂസ് കടത്തത്തിലേക്ക് പ്രവേശിക്കും. അങ്ങനെ രണ്ടാം ജ്യൂസ് കടത്തത്തിലേക്ക് പ്രവേശിച്ചിട്ട് പിന്നെ ഒരു 5 എഴുന്നേക്കുക, എന്നിട്ട് പിന്നൊരു അസർ നിസ്കരിച്ച് വരുത്തിയിട്ട് പിന്നെ നോമ്പ് ഉറക്കുള്ള സംഗതികൾ വിഭവങ്ങൾ ഒരുക്കാൻ തുടങ്ങി. നോമ്പും തുറന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഏട്ടും കാട്ടി അങ്ങാടിയിൽ സൂക്കില് മേപ്പെട്ടും കീപ്പെട്ടും റോഡടക്കുക. ഇതാണ് ഇപ്പൊ ഞമ്മളൊക്കെ കഥ. അവ കാക്കട്ടെ. വേറൊരു മസലേ പറയുന്നുണ്ടോ, എന്ന സൂറത്തിനെ ആവർത്തിച്ചോതൽ, സലാസൻ സലാസൻ മുമ്മൂന്നീച്ച വട്ടം ആവർത്തിച്ചോതൽ, ഫിർ റക്അത്തിൽ അഖീറത്തി ഒടുവിലത്തെ 3 റക്അത്തിൽ എന്ന് പറഞ്ഞാല് അവസാനം നിസ്കരിക്കുന്ന 3 റക്അത്തിൽ എന്താക്കുക, അല്ലെങ്കിൽ 4 റക്അത്തിൽ 3 ഓരോ റക്അത്തിനും ഖുൽഹുവല്ലാഹു അഹദ് ഓതുക. തറാവീന്റെ അവസാനത്തെ റക്അത്തുകളിൽ 3 ടച്ച് ഓതല് ബിദ്അത്തുൻ ഗൈറു ഹസനത്തിൻ, നല്ലതല്ലാത്ത ബിദ്അത്താണ്. പക്ഷെ അത് ഹാഷ്യക്കാരും സമ്മതിച്ചിട്ടില്ല. ഉമ്മാണല്ലോ പറയാ, മഹദൂമ തങ്ങളാണ് ഈ സുനിമമാർ പറഞ്ഞ അത് തന്നെയാണ് കാര്യം. പക്ഷെ എങ്കിൽ പോലും മഹാന്മാരായ ഈ ഹാഷ്യക്കാര് അതിനെ വിലയിരുത്തും. ആ വിലയിരുത്തുമ്പോൾ അവര് ന്യായങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് എന്താക്കുക, അതിനെ ചോദ്യം ചെയ്താൽ അവിടെ ഒരു പ്രശ്നമാണ്. സംഗതി ബിദ്അത്തും ഗൈറുഹസന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ഹാഷ്യക്കാരും സമ്മതിച്ചിട്ടില്ല. മേലെ തന്നെ പറഞ്ഞ ഖിലാഫുൽ ഔലിയാണ് എന്ന് പറയാം, അതിന് കുഴപ്പമില്ല. അതിനെപ്പറ്റി വിശദമായി മനസ്സിലാക്കണമെങ്കിൽ ഹാഷ്യകളൊന്ന് നോക്കിയാ മതി, മനസ്സിലായില്ലേ? എല്ലാരും പറഞ്ഞാണ് ബിദ്അത്ത് ഗൈറുഹസന എന്ന് പറഞ്ഞ സ്വീകാര്യമല്ല എന്ന്. കാരണം ആവർത്തിച്ചു ഓതുന്നതിന് ചില ഹദീസുകളിൽ തന്നെ രേഖയുണ്ട്.
അതായത് അത് മാത്രം ഓതു എന്നല്ല, സൂറത്തുകൾ വേറെ ഓതു, ഓതിന്റെ പുറമ കുളൂഭാവമായത് ഓതു. അത് കേട്ടിട്ടില്ല പണ്ട് സഹാബാക്കളുടെ കൂട്ടത്തിൽ മറ്റേ കുബൈൻ ഇമാമം നേരിടുന്നൊരു ഇമാമം ഉണ്ടായിരുന്നു, അദ്ദേഹം എല്ലാ റക്അത്തിലും ഒരു സൂറത്ത് ഓതും അതിന്റെ പുറമ കുളൂഭാവമായത് ഓതും. അപ്പൊ ആൾക്കാര് പറഞ്ഞു അല്ല നിങ്ങൾക്ക് എത്താ പത് ഒന്നിനേക്കര് ഒരു സൂറത്ത് ഒറ്റക്കോതി മതിയാക്കുക, അല്ലെങ്കിൽ കുളൂഭാവം ഒറ്റക്കോതുക. ഇതിപ്പോ എന്താ ആദ്യം ഒരു സൂറത്ത് ഓതും ചെയ്യും പിന്നെ അതിന്റെ പുറമെ കുളൂഭാവമായത് ഓതിന് എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു നല്ല പുതിയ മനസ്സുണ്ടെങ്കിൽ ഞാൻ ഇമാമെന്നാ മതി, നീ വേറെ ആഴ വെച്ചോളൂ ഇമാമക്കാൻ, ഞാൻ ഇമാമം നിസ്കരിക്കുകയാണെങ്കിൽ അങ്ങനെ ഓതുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇയാളെക്കാളും മഹാനായ ഒരാൾ ആ പ്രദേശത്ത് ഇല്ലെന്ന് അവർക്കറിയാം, അതുകൊണ്ട് അദ്ദേഹത്തെ മാറ്റി നിർത്താൻ അവർക്കിഷ്ടല്ല. എന്നാൽ ഈ ഓത്ത് നബ്സല്ലാസ്ലം തങ്ങൾ അങ്ങനെ പതിവായിട്ട് ഓതുന്ന എവിടെയും കേട്ടിട്ടില്ല. എന്നാൽ അവര് നബ്സല്ലാസ്ലം തങ്ങളുടെ ഹവറത്തിൽ ചെന്ന് കംപ്ലൈന്റ് ചെയ്തു, ഞങ്ങളെ മൂല്യാര് നിക്കേച്ചും ഒരു പുതിയ മസാല ആയിട്ടാ മൂപ്പര്, അതെന്താ പുതിയ മസാല വായിച്ചു, പുതിയ മസാല പറയത്തില്ല, മൂപ്പര് എല്ലാരും ഓതും പോലെ ഒരു സൂറത്ത് ഓതും, അതിന്റെ പുറമെ ഒരു കുല്ലുവല്ലാവും ഏത് ഓതും, എല്ലാവരക്കാര്യത്തിലും അങ്ങനെ ഒരു കുല്ലുവല്ലാവും. ഞങ്ങൾ പറഞ്ഞു നോക്കി ഉപ്പനോട്, ഒന്ന് ഓതിക്കോളി ഒന്നിരിക്കും കുല്ലുവല്ലാവും ഏത് ഓതിക്കോളി അല്ലെങ്കിൽ മറ്റേ ഇത്ര രണ്ടെണ്ണോന്ന്. അപ്പൊ മൂപ്പര് പറയാണ് അങ്ങനെ ഞാൻ നിക്കേച്ചുള്ളൂ, നിങ്ങൾക്ക് മാണ്ടെങ്കിൽ വേറെ മൂല്യാരെ വെച്ചോളീന്ന്. ഞങ്ങൾക്കാണെങ്കിൽ മൂപ്പരെ മാറ്റാനോട്ട് മനസ്സുമില്ല, നല്ല മൂല്യാരാണ്. അങ്ങനെ നബ്സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂപ്പരെ വിളിപ്പിച്ചു, എല്ലാ ഇവരിങ്ങനെ ഒരു കേസ് കറിയുണ്ടല്ലോ, എത്താ പോയി, ഞാൻ സാധാരണ അങ്ങനെ ഓതണിച്ച് കേട്ടണോ വെച്ചു, അങ്ങനെയല്ല, പിന്നെന്താ ഓതണ വെച്ച്, അള്ളാന്റെ തൗഹീദിന്റെ സൂറത്തല്ലേ മുത്തനബിയെ, അള്ളാന്റെ സിഫത്തല്ലേ, എനിക്ക് അതിനോട് വല്ലാത്ത മഹബത്ത, അത് ഓതാതെ എനിക്കൊരു സുഖം കിട്ടൂല. ഏ മഹാനായ നബ്സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ മറുപടി അറിഞ്ഞത്, ഈ സൂറത്തിനെ നീ മഹബത്ത് വെച്ചത് കൊണ്ട് അള്ളാഹു നിന്നെ സ്വർഗത്തിൽ കടത്തി കഴിഞ്ഞു, എന്നാലും സ്വർഗത്തിൽ കടക്കുന്ന ഉറപ്പായി. ഇതാ സംഗതി തന്നെയല്ല, നബ്സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു റക്അത്തിൽ തന്നെ ഒരു സൂറത്തിനെ ചിലപ്പോഴെങ്കിലും ആവർത്തിച്ചു ഓതിയതായി ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പൊ ബിദ്അത്താണ് എന്ന് പറയുന്നതിന് അസലില്ല, അതാണ്. പക്ഷെ അത് ഖിലാഫുല്ലൗലിയാണെന്ന് വേണമെങ്കിൽ പറഞ്ഞോളി, എനിക്ക് കുഴപ്പമില്ല. ഇങ്ങനെ ഈ ഇഖ്ലാസ് സൂറത്ത് ആവർത്തിച്ച് ഓതുന്നതിലുണ്ട് ഇഖ്ലാലം ബിസുന്ന, സുന്നത്തിന് തകരാറ് വരുത്തലുണ്ട്. ആട്ടെ കമാ അഫ്താബിഹി ഷെയ്ഖുന, അവിടെ ഇനി പറ്റാത്ത ഷെയ്ഖുന അങ്ങനെ ഫത്വ കൊടുത്തിട്ടുണ്ട്, ഷെയ്ഖുനന്റെ ഫതാവയിൽ അങ്ങനെ ഇല്ല പോലെ, ഫത്താവിൽ കുമുറയിൽ ഏതായാലും അങ്ങനെയില്ല, വേറെ ഏതെങ്കിലും അറിയപ്പെടാത്ത ഫത്വ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ഫത്താവിൽ കുമുറയിൽ ഉള്ളത് നേരെ മറിച്ചാണ്, ആശയക്കാരൊക്കെ ഫത്താവിൽ കുമുറന്റെ ആ ഇബാറത്ത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇവിടെ كذلكما يتعذو بعضهم من قراءة جزئين كامل في ستة شركة وتكرير كله والله وعيد في الباقي هذا ماليه تلا بارنا يندا عنه باريا خلاف اللفظ لانه باريا اللا ده كراهة تانمو بدعة تانمو باريا نعايا ملا شيخون عند فتاويل انجلو تبارنجتم إلا سليلة بللذي فيها فتاويل الذي ان قراءه القران في جميع الشهر اولى وافضل وان تكرير سوره الاخلاص او غيرها في ركعه ما خلاف الاولى فقط وليس بسنه ولا بمكروه ايه خلاف الاولى يعني എന്തല്ല അങ്ങനെ
പ്രത്യേകിച്ച് ഈ ഖുത് ഖുൽ വല്ലാഹു ഓത് അല്ലെങ്കിൽ ആവർത്തിച്ചോത് സുന്നത്തില്ല എന്നാ കറാഹത്തുമല്ല, ആ ഫുള്ളലിന്റെ മാച്ചാണ്. അങ്ങനെ ഫതാവയിലും ഉള്ളൂ, ഫതാവന്റെ ഇബാറത്ത് തന്നെ നേരെ ഉദ്ധരിച്ചിരിക്കുന്നു മറ്റേയാള്. നമ്മൾ പൈക്ക് കടന്നു പോകുന്നില്ല. വയസ്സന്നു അത് കഴിഞ്ഞു, സമയവും കഴിഞ്ഞു നല്ലല്ലേ. ഇനി തഹജ്ജുദ് തുടങ്ങിയ നിസ്കാരങ്ങളാ, അതൊക്കെ ഇനി നാളെ തീർക്കാം. നാളെ ഇപ്പൊ ചൊവ്വാഴ്ച ആയിക്കോട്ടെ. അപ്പൊ ബുധനാഴ്ച ഇൻഷാല്ലാ നല്ല ദിവസമായിട്ട് ജമാഅത്ത് തുടങ്ങുകയും ചെയ്യാം ഇൻഷാല്ലാ. അത് മതി. ഞാനിഞ്ഞ് മതിയാക്കാരും ഞാരങ്ങളാ കെട്ടിത്തോലൊക്കെ വിട്ട് നമ്മള് കുറച്ച് സമയം എന്തെങ്കിലുമൊക്കെ സംശയമുള്ളവർക്ക് ചോദിക്കാനും കൊടുക്കുക. നമ്മൾക്കും